സഹജരോടും ചരാചരത്തോടും കരുണയുള്ളിൽ നിറയണേ. സത്യമോതുവാൻ ശക്തിയേകണേ. സജ്ജനങ്ങൾ കൂട്ടാകണേ. സുഖദുഃഖങ്ങളെ സമമായി കാണുവാൻ സകലേശ എന്നിൽ കനിയണേ. നിത്യവും തവ നാമ പുഷ്പങ്ങൾ എൻ്റെ നാവിൽ വിരിയണേ. മാനസത്തിൽ ശ്രീകോവിലിൽ ദേവ പൂജാബിംബമായി തീരണേ. നൊന്തു പ്രാർത്ഥിക്കും നേരമെപ്പോഴും നെഞ്ചിൽ സാന്ത്വനമേകണേ. അക്ഷയാമൃതവാരിധി എന്നിൽ അറിവായെന്നും വിളങ്ങണേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നന്നായിട്ടുണ്ടായിരുന്നു. ഒന്നുകൂടി എന്തെങ്കിലും ചൊല്ലിക്കോളൂ മാതാജി. സമയമുണ്ട്, നല്ലതുണ്ട്, നന്നായി ചൊല്ലിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ മാതാജി. അശ്വതി മാതാജി. ഹരേ കൃഷ്ണ. ഒന്നുകൂടി ചൊല്ലിക്കോളൂ. വേറെ ഉണ്ടെങ്കില്. എവിടെയാണ് നിങ്ങൾ താമസിക്കുന്നത്? ഞങ്ങള് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ എന്ന് പറയും. അത് ശരി, നന്നായിട്ട്. രാമ ഹരേ ജയ ഗോവിന്ദ കൃഷ്ണ കൃഷ്ണ ജയ ഗോവിന്ദ. രാമ ഹരേ ജയ ഗോവിന്ദ കൃഷ്ണ കൃഷ്ണ ജയ ഗോവിന്ദ. മധുരം മധുരം ഹരിനാമം മാമകരസനയിലനുനിമിഷം. അലയായി അലയായി ഉയരുമ്പോൾ ആനന്ദത്തിൽ കുളിർ ബാഷ്പം. കണ്ണുകളിടമുറിവെന്നേ തൂകും പൂർണ്ണാനുഗ്രഹ ദിനമെങ്ങോ. അന്നാളെന്നു വരും അന്നാളെന്നു വരും. ലൗകിക സുഖശതലോഭങ്ങൾ ആകെ അകന്നെൻ ഹൃദയാന്തം. പാവനമാകെ ഹരിനാമത്താൽ ഭാവസ്പന്ദനമേൽക്കുമ്പോൾ പുളകച്ചാർ തടിമുടിയന്മയിൽ മുള പൊട്ടിയിടും ദിനമെങ്ങോ. അന്നാളെന്നു വരും അന്നാളെന്നു വരും. രാമ ഹരേ ജയ ഗോവിന്ദ കൃഷ്ണ കൃഷ്ണ ജയ ഗോവിന്ദ. രാമ ഹരേ ജയ ഗോവിന്ദ കൃഷ്ണ കൃഷ്ണ ജയ ഗോവിന്ദ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നീ ചൊല്ലണോ? ഹരേ കൃഷ്ണ. പറഞ്ഞ കൂടെ ചൊല്ലണോ മാതാജി? ഹരേ കൃഷ്ണ. താങ്ക് യു അശ്വതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. നന്നായി കീർത്തനം ചൊല്ലി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാം. ഹരേ കൃഷ്ണ. കീർത്തനം. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ എന്ന് ആരാണ് ചൊല്ലുന്നത്? ഹരേ കൃഷ്ണ ആരാണ് ചൊല്ലുന്നത്? ഹരേ കൃഷ്ണ. ഞാൻ ചൊല്ലട്ടെ മാതാജി? ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ
ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, താങ്ക് യു വെരി മച്ച്. എല്ലാരും നല്ല അസലായിട്ട് പാടി. കർക്കിടകം മാസം 1 എല്ലാരും രാമായണൊക്കെ പാടി, നന്നായിരുന്നു. നമുക്ക് പ്രാർത്ഥന ചെയ്തിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് 7th ഡേ ജ്ഞാന യോഗം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. കൃഷ്ണ പരമാത്മനേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതി ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണി. ജയോ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗർ ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇന്ന് പ്രഭുപാദയുടെയും നാമനിഷ്ഠാദാസ് പ്രഭുവിന്റെയും പാദങ്ങളിൽ നമസ്കരിച്ച് നമുക്ക് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് രാമായണ മാസം തുടങ്ങി നമുക്ക് ജ്ഞാനവിജ്ഞാന യോഗത്തിലൂടെ നമ്മൾ ഇന്ന് ഇത് തുടങ്ങാണ്. ഭക്തി യോഗം എന്ന് പറയുന്ന സെക്ഷൻ തുടങ്ങാണ്. ആദ്യം നമ്മൾ പറഞ്ഞു സാൻഡ്വിച്ച് പോലെ രണ്ട് ബ്രെഡിന്റെ ഉള്ളിൽ വെക്കുന്ന ക്രീമാണ് ഭക്തി യോഗം എന്ന് നമ്മൾ പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള പോർഷൻ ഭഗവാൻ അതിനെ ഭഗവത്ഗീതയുടെ നടുവിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഇന്നലെ വരെ നമ്മൾ കർമ്മയോഗം അതിന്റെ ഡീറ്റെയിൽസ് ആയിരുന്നു നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. കുറച്ചൊക്കെ നമ്മൾ ജീവാത്മാവിനെ കുറിച്ച് പഠിച്ചു, ഈശ്വരൻ
പഠിച്ചു, പിന്നെ നമ്മൾ കർമ്മം എന്താണെന്ന് പഠിച്ചു, കുറച്ച് നമ്മൾ ഭൗതിക പ്രകൃതി പഠിച്ചു. ഇനി നമ്മൾ ഇന്നലെ പഠിച്ചതിന്റെ റീക്യാപ്പ് ആണ്. ഇന്നലെ നമ്മൾ മനസ്സിനെ കുറിച്ചാണ് പഠിച്ചത്. മനസ്സെങ്ങനെയാണ് ആത്മാവിനെ ബന്ധിപ്പിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയാണ് നമ്മൾ ഇന്നലെ പഠിച്ചത്. അപ്പം സെൻസസ് നമ്മൾ ഹോഴ്സസ് ആയിട്ട് വിചാരിച്ചാൽ, ഞാൻ ആ പിക്ചർ ഇതിനു മുമ്പ് കാണിച്ചു തന്നിട്ടുണ്ട്. സെൻസസ് 5 സെൻസസ് ഉണ്ട്. 5 സെൻസസ് 5 ഹോഴ്സസ് ആണ്. ആ ഹോഴ്സിനെ പിടിച്ചിരിക്കുന്ന കയറാണ് നമ്മളുടെ മനസ്സ്. അപ്പൊ നമ്മുടെ മനസ്സാണ് നമ്മുടെ സെൻസസിനെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പം സാരഥി ആരാണ്? നമ്മുടെ ബുദ്ധിയാണ്. അതുകൊണ്ടാണ് മനസ്സിനെയും കൺട്രോൾ ചെയ്യണമെങ്കിൽ നമുക്ക് സദ്ബുദ്ധി വേണം. അതുകൊണ്ടാണ് എപ്പോഴും ബുദ്ധിയാണ് ഭഗവാനോട് ചോദിച്ചു വാങ്ങിക്കേണ്ടത് എന്ന് ഞാൻ എപ്പോഴും പറയുന്നത്. അതിനും ബാക്കിലിരിക്കുന്ന തേരാളിയാണ് ആത്മാവ്. അപ്പൊ നമ്മളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ ബുദ്ധി നമ്മളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യും. നല്ല ബുദ്ധിയാണെങ്കിൽ ആ ബുദ്ധി നമ്മളുടെ ആത്മാവിനെ കർമ്മങ്ങളിൽ ബന്ധിപ്പിക്കാൻ, നമ്മളെ ബന്ധപ്പെടാതിരിക്കാൻ നമ്മളെ സഹായിക്കും. അപ്പം കൺട്രോൾ ദ സെൻസസ് ആണ് ഫസ്റ്റ് പറഞ്ഞിരിക്കുന്നത്. കൺട്രോൾ ദ സെൻസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ്, കാത്, സ്പർശനം, അതുപോലെ ത്വക്ക്, അതുപോലെയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് എന്തെങ്കിലും അട്രാക്റ്റഡ് ആവും. അപ്പൊ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? കുറച്ചൊക്കെ നമ്മൾ നമ്മുടെ ഡിസയേഴ്സിനെ കൺട്രോൾ ചെയ്യുക. ഇപ്പൊ നമ്മൾ ഏതെങ്കിലും മോളിൽ പോയി കഴിയുമ്പോഴേക്കും നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ വേണം എന്നൊക്കെ തോന്നും. കാണുമ്പോഴാണ് അതൊക്കെ വേണം എന്ന് തോന്നുന്നത്. അപ്പം ഇസ്കോണില് നമ്മുടെ നാമനിഷ്ഠാദാസ് പ്രഭു എപ്പോഴും പറയുന്നതാണ്, എപ്പോഴും നമ്മള് ഭക്തർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിൾ ആയിരിക്കണം, സിമ്പിൾ ലിവിങ് ആയിരിക്കണം, ഹൈ തിങ്കിങ് ആയിരിക്കണം. നാമനിഷ്ഠാദാസ് പ്രഭു എപ്പോഴും പറയും. ഇപ്പൊ നമുക്കൊരു 1-2 കിലോമീറ്റർ ട്രാവൽ ചെയ്യാൻ നമ്മളെ ആൾക്കാരല്ല, എന്നാൽ എന്തുകൊണ്ടാണ്? അതൊരു സ്റ്റേറ്റസ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ള ദൂരത്ത് പോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വൈഷ്ണവാസ് മാക്സിമം അവോയ്ഡ് ചെയ്യുക. എപ്പോഴും സിമ്പിൾ ലിവിങ്. നമുക്ക് കാറ് വേണം, മാക്സിമം നമുക്കതിന്റെ മതി. എല്ലാ കാര്യങ്ങളിലും ഒരു മിതത്വം നമ്മളെപ്പോഴും പാലിക്കുക. എന്ന് വെച്ചാൽ നമ്മൾ ഇന്നലെ പറഞ്ഞു, നമ്മളുടെ മനസ്സാണ് നമ്മളുടെ ശത്രു, മനസ്സാണ് നമ്മുടെ മിത്രവും എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോ ഒരു വൃക്ഷത്തിലിരിക്കുന്ന 2 പക്ഷികളാണ് ആത്മാവും പക്ഷികളാണ് പറയാണ് ആത്മാവും പരമാത്മാവും എന്ന് പറയുന്നത്. ആത്മാവാണെങ്കിൽ ബ്രേക്ക് ആവുന്നുണ്ടോ സൗണ്ട്? അപ്പൊ ആത്മാവാണ് ആത്മാവ്, മനസ്സാണ് ശത്രുവും. ഒരു സെക്കൻഡ്. ഹരേ കൃഷ്ണ. ഇപ്പോഴോ? ഹരേ കൃഷ്ണ. ക്ലിയർ. ഓക്കെ. അപ്പം ഞാൻ വീഡിയോ ഓൺ ചെയ്യുമ്പോഴാണ് ക്ലിയർ അല്ലാത്തത്. ഓക്കെ, വീഡിയോ ഓൺ ചെയ്യുന്നില്ല. എനി പ്രോബ്ലം? ക്ലിയർ ആണ്, ശബ്ദം ക്ലിയർ ആണ്. വീഡിയോ ഓൺ ആക്കുമ്പോഴാണ് ബ്രേക്ക് ആവുന്നത്. മഴയുണ്ട്, പുറത്ത് മഴ പെയ്യുന്നുണ്ട്, നെറ്റ് കംപ്ലൈന്റ് ആണ്, പ്രോബ്ലം ആണ്. ഓക്കെ, കുഴപ്പമില്ല. അപ്പം പരമാത്മാവ് പക്ഷി ധാരാളം പൂത്ത് കഴിയും, മറ്റേ പക്ഷി ജസ്റ്റ് വാച്ച് ചെയ്യുന്നു. അതുപോലെയാണ് നമ്മളും. നമ്മുടെ ആത്മാവ് എന്താ ചെയ്യുന്നത്? നമ്മുടെ ബോഡിയിലൂടെ, നമ്മുടെ സെൻസ് ഓർഗൻസിലൂടെ എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിക്കുന്നു. എന്നിട്ട് ഈ അടുത്തിരിക്കുന്ന പക്ഷിയെ നോക്കുന്നതേ ഇല്ല. ആ പക്ഷിയാണെങ്കിലോ ഈ ആത്മാവിനെ നോക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പം അതെന്താ ചെയ്യുന്നത്? നമ്മുടെ ആത്മാവ് തിരിഞ്ഞെപ്പോഴാണോ നമ്മൾ പരമാത്മനെ നോക്കുന്നത്, ആ സമയം തൊട്ട് നമ്മള് രക്ഷപ്പെട്ടു. ഈ പിക്ചർ നിങ്ങളെപ്പോഴും ഭാഗവതത്തിലൊക്കെ ഭാഗവത പാഠമൊക്കെ എടുക്കുമ്പോഴേക്കും അക്ഷറിൽ കണ്ടിട്ടുണ്ടാവും. അപ്പം കണ്ടിട്ടുണ്ടാവും.
അപ്പം ഇതാണ് നമ്മുടെ മനസ്സിന്റെയും ആത്മാവിന്റെയും ആ ഒരു കോമ്പിനേഷൻ. പിന്നെ രാമായണ മാസമാണ്. രാമായണ മാസത്തില് നമുക്കറിയാം നമ്മൾക്ക് അത്രത്തോളം ഭഗവത് ഭക്തിയും ഭഗവത് കരുണയും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നാമജപം ചെയ്യാനുള്ള ചാൻസ് കിട്ടുള്ളൂ. നമ്മളുടെ നാവിന് ആ രുചി ടേസ്റ്റ് ചെയ്യാനുള്ള ചാൻസ് നമുക്ക് കിട്ടണമെങ്കിൽ നമുക്ക് ഭഗവാൻ കരുണ അത്രത്തോളം വേണം. നമുക്കറിയാം വാൽമീകി പോയി നമുക്കറിയാം വാൽമീകി രത്നാകരനായിരുന്നു ഇതുകൊണ്ടിരുന്ന ആള്. പക്ഷെ ഭഗവത് കരുണ എന്താ പറ്റിയത്? നാരദര് അവിടെ വന്നിട്ട് ഗുരുവായിട്ട് വന്നു. എന്നിട്ട് വാൽമീകിനോട് ചോദിച്ചു, നീ പങ്കിട്ടെടുക്കുക, നീ തന്നെയല്ലേ അനുഭവിക്കേണ്ടത് എന്ന് പറയുമ്പോ വാൽമീകി രത്നാകരൻ വീട്ടിൽ പോയി ചോദിച്ചിട്ട് വരാം എന്ന് പറഞ്ഞു പോകുന്നു. എല്ലാവരും അമ്മയും അച്ഛനും ഭാര്യയും കുട്ടികളും എല്ലാവരും പറയുന്നു, നിങ്ങളാണ് ചെയ്യുന്നത് പാപമെങ്കിൽ നിങ്ങൾ ചെയ്യണം, അത് നിങ്ങളുടെ ഡ്യൂട്ടിയാണ്. അപ്പൊ ചെയ്യുന്നത് തിരിച്ച് വളരെയധികം വിഷമിച്ചു വരുന്നു. അപ്പൊ രത്നാകരന് നാരദൻ രാമരാജുള്ള കൊടുക്കുന്നു, മന്ത്രം ഉപദേശിച്ചു കൊടുക്കുന്നു. അപ്പൊ അയാളുടെ രത്നാകരൻ എന്താ പറ്റുന്നത്? അയാളുടെ നാവിൽ അത് വരുന്നില്ല. അയാൾക്ക് മര എന്നേ വരുന്നുള്ളൂ. മര എന്ന് പറഞ്ഞാൽ കൊല്ലുക എന്നുള്ളതാണ്. അയാൾക്ക് ആ വേർഡ് മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ നാരദര് പറഞ്ഞു, മര എന്ന് ചൊല്ലിക്കോളൂ, കുറച്ചു നേരം പിന്നെ കുറെ ദിവസങ്ങളോളം ചൊല്ലിക്കോളൂ എന്ന് പറഞ്ഞിട്ട് പോകുന്നു. അപ്പൊ നമുക്കറിയാം മര എന്ന് ചൊല്ലി രാമ എന്നായിട്ട് പിന്നെ രാമായണം വരെ വാൽമീകി ഒന്നും കേൾക്കുന്നില്ലല്ലോ. പക്ഷെ പറഞ്ഞാ മതി. അപ്പോ നമ്മള് വാൽമീകിയുടെ കഥ ഇന്ന് കേട്ടു. പിന്നെ എന്താണ്, നമ്മള് സ്റ്റുഡൻസ് ആണ്. നമ്മള് ഏറ്റവും നല്ല സ്റ്റുഡന്റ് ആവുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്താണെന്ന് വെച്ചാല് നമ്മളോട് ഭഗവാൻ പറയുന്നു, അർജുനൻ ഏറ്റവും നല്ല ശിഷ്യനായിട്ട്, ഞാൻ ശിഷ്യസ്നേഹം ഷാദിമാം ത്വാം പ്രപന്നം എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഭഗവാൻ ഇതെല്ലാം ഉപദേശിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. അപ്പം തുടങ്ങിയിരിക്കുന്ന സമയത്ത് നമ്മള് ഒരു എക്സാമ്പിൾ എന്താണെന്ന് വെച്ചാല്, ഒരു സെക്കൻഡ്, ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും ഒക്കെ കൂടിയിട്ട് വിശ്വാമിത്രന്റെ കൂടെ ഫോറസ്റ്റിൽ പോയിരുന്നു. ഇങ്ങനെ രാക്ഷസന്മാരെ വധിക്കാൻ വേണ്ടിയിട്ട് ദശരഥ മഹാരാജാവിനോട് ചോദിച്ചിട്ട് വിശ്വാമിത്രൻ ഈ കുട്ടികളെ കൂട്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. എല്ലാവരെയും വധിച്ചതിന് ശേഷം രാമചന്ദ്രനും ലക്ഷ്മണനും എല്ലാം കൂടിയിട്ട് ജനകരാജാവിന്റെ അവിടെ ഒരു ധനുസ് ഇങ്ങനെയുള്ള ഒരു യാഗം നടക്കുന്നു എന്ന് കേട്ടിട്ട് വിശ്വാമിത്രൻ പറയുന്നു, അവിടെയും കൂടി പോയിട്ട് നമുക്ക് പോവാം എന്ന് പറയുന്നു. അപ്പോ രാമചന്ദ്രനും ലക്ഷ്മണനും കൂടിയിട്ട് അവിടെ പോയി. നെക്സ്റ്റ് ഡേ അപ്പൊ അവര് ഗാർഡനിലൊക്കെ പോയി പൂക്കള് പറിക്കാൻ വേണ്ടിയിട്ട് പോയി വിശ്വാമിത്രന് വേണ്ടിയിട്ട്. ആ സമയത്ത് അവര് സീതയെയും ബാക്കിയുള്ള സിസ്റ്റേഴ്സിനെയൊക്കെ കാണുന്നു. പക്ഷെ അവർക്ക് യാതൊരു വ്യത്യാസവും, ഒരു മനസ്സിനൊരു വ്യത്യാസമൊന്നും വരാതെ അവര് തിരിച്ച് ഇതിലേക്ക് പോകുന്നു. പിറ്റേ ദിവസം അവര് ധനുർയാഗത്തിന് വേണ്ടിയിട്ട് പോകുന്നു. അപ്പൊ വിശ്വാമിത്രൻ പറയുന്നു, എല്ലാവരും ഈ രാവണൻ ഉൾപ്പെടെയുള്ള എത്രയോ രാജാക്കന്മാര് ധനുസ് ഉയർത്താനൊക്കെ നോക്കി, എന്നിട്ട് എല്ലാവരും തോറ്റു പിന്മാറിയപ്പോഴേക്കും വിശ്വാമിത്രൻ രാമചന്ദ്രനോട് പറയുന്നു, എഴുന്നേറ്റ് പോയിട്ട് നോക്കൂ എന്ന് പറയുന്നു. നോക്കൂ എന്നാണ് പറഞ്ഞത്, എടുത്ത് കൊലയ്ക്കൂ എന്ന് പറഞ്ഞിട്ടില്ല വില്ല്.
പക്ഷെ രാമൻ എന്താ അറിയാം നമ്മളുടെ ഗുരു എന്താണ് നമ്മളിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് എന്നറിയാനുള്ള ആ ഒരു ബുദ്ധി നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. അപ്പോ രാമൻ എന്താ ചെയ്തത്? രാമൻ എഴുന്നേറ്റു, എന്നിട്ട് നോക്കൂ എന്ന് പറഞ്ഞതേ ഉള്ളൂ. പക്ഷെ രാമൻ അവിടെ പോയി എല്ലാം നോക്കി, പ്രാർത്ഥിച്ചു, തൊട്ട് തൊഴുതു. എന്നിട്ട് അത് കുലയ്ക്കുന്നു. കുലച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് ഒടിയുന്നു. അപ്പം ആ സൗണ്ട് കഴിഞ്ഞപ്പോഴേക്കും അത് കുലച്ചു കഴിഞ്ഞ് അത് പൊട്ടിക്കഴിഞ്ഞപ്പോഴേക്കും സീതാദേവി ഈ മാലയൊക്കെ ആയിട്ട് വരുന്നു. അപ്പൊ രാമൻ പറയുന്നു, ഞാൻ ഇത് പറഞ്ഞിട്ടില്ല, മാരേജ് ചെയ്യാൻ ഞാൻ വന്നിട്ടില്ല, ഞാൻ ജസ്റ്റ് ഗുരു പറഞ്ഞത് ഉപദേശം ഞാൻ ചെയ്തു, നോക്കൂ എന്ന് പറഞ്ഞു, അത്രയേ ഞാൻ ചെയ്തിട്ടുള്ളൂ എന്ന് പറയുന്നു. ഗുരു പറയാതെ എനിക്ക് മാലയിടാൻ പറ്റില്ല എന്ന് പറയുന്നു. അപ്പൊ തിരിഞ്ഞ ഗുരുവിനെ നോക്കിയപ്പോഴേക്കും വിശ്വാമിത്രൻ പറഞ്ഞു, ഓക്കെ പ്രൊസീഡ് എന്ന് പറഞ്ഞു. പ്രൊസീഡ് എന്ന് പറഞ്ഞപ്പോഴേക്കും രാമൻ തിരിഞ്ഞ് സീതാദേവിയെ നോക്കുന്നു. സീതാദേവിക്ക് അത്ര ഹൈറ്റ് ഇല്ല, പക്ഷെ രാമനോ നല്ല ഹൈറ്റ് ആണ്. അപ്പൊ മാല ഇടാൻ പറ്റുന്നില്ല. കുനിഞ്ഞാണെങ്കിൽ രാമൻ തരികയുമില്ല, എന്താണെന്ന് വെച്ചാൽ ക്ഷത്രിയനാണ്, കുനിയില്ല എന്ന് പറഞ്ഞു. അപ്പം എന്താ ചെയ്യുന്നത്? ആ സമയത്ത് ആരാണ് രക്ഷിക്കാൻ വരുന്നത്? ലക്ഷ്മണനാണ്, അനന്തശേഷനാണ്, നമ്മളുടെ ബലരാമന്റെ അവതാരമാണ് ഒക്കെ ആയിട്ട് ബലരാമനാണ് ഒക്കെ. അപ്പം അറിയാം കൃഷ്ണന്റെ മനസ്സ് അല്ലെങ്കിൽ രാമന്റെ മനസ്സറിയാം. അപ്പോ ലക്ഷ്മണൻ വേഗം പോയിട്ട് രാമന്റെ കാൽക്കല് വീഴുന്നു. ഭഗവാനെ നീയാണ് എനിക്ക് ശരണം എന്ന് പറയുന്നു. എന്താ ലക്ഷ്മണ എന്ന് ചോദിച്ചിട്ട് ഭഗവാൻ എന്താ ചെയ്യുന്നത്? രാമൻ കുനിഞ്ഞിട്ട് ലക്ഷ്മണനെ ഇങ്ങനെ പൊക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോഴേക്കും സീതാദേവി മാലയിടുന്നു. അപ്പം നമ്മളൊക്കെ എന്താ ചെയ്യാ? നമ്മളോട് ഇങ്ങനെ ഗുരു പറഞ്ഞു കഴിഞ്ഞാൽ പോയി നോക്കൂ എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോ പോയി നോക്കി എന്ന് വരും. ചിലവരാണെങ്കിലോ സെക്കൻഡ് ഗ്രേഡ് കുട്ടികളാണെങ്കിൽ എന്താ ചെയ്യുക? സ്റ്റുഡൻസ് ഞാൻ നോക്കി, ഞാൻ ഇവിടെ നിന്ന് തന്നെ കണ്ടു എന്ന് പറയും. എഴുന്നേറ്റ് നിന്ന് നോക്കി, ശരി ഞാൻ ഇവിടെ നിന്ന് തന്നെ കണ്ടു എന്ന് പറയും. നമ്മളെ പോലെയുള്ള തേർഡ് ലെവൽ സ്റ്റുഡൻസ് എന്താ പറയുക? ഞാൻ എന്തിനാ നോക്കുന്നത് എന്ന് ചോദിക്കും. ജസ്റ്റ് ഇതിൽ ഇനി വരുന്നത് ശിഷ്യന്മാരെ പറ്റിയുള്ള അങ്ങനെയുള്ള ഇതൊക്കെയാണ്, ടോപ്സ് ആണ് വരുന്നത്. അതുകൊണ്ട് ജസ്റ്റ് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ ഇന്ന് നമ്മള് ഇതൊക്കെ കേട്ടു, എല്ലാവരും കീർത്തനം ചെയ്തതൊക്കെ നമ്മൾ കേട്ടു. അപ്പം കീർത്തനം ചെയ്യുന്നതൊക്കെ നമ്മളുടെ ഉള്ളിലിരുന്നിട്ട് ആരാണ് എൻജോയ് ചെയ്യുന്നത്? ഭഗവാനാണ് എൻജോയ് ചെയ്യുന്നത്. ഭഗവാൻ ഇത് അർജുനനോട് 10ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, എന്റെ ഭക്തരെന്താ ചെയ്യുന്നത്? എന്റെ ഭക്തരാകുമ്പോ ഏത് നേരവും എന്നെ പറ്റി തന്നെ സംസാരിക്കുന്നു, എന്റെ കീർത്തനങ്ങളൊക്കെ ചൊല്ലുന്നു, വളരെയധികം മനസ്സ് സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരെ എന്ന് പറയുന്നു. അപ്പൊ അവരോടുള്ള സ്നേഹം കൊണ്ട് ഭഗവാൻ എന്താ ചെയ്യുന്നത്? അനുകമ്പയോടുകൂടി അവരുടെ ഈ ഭക്തി കീർത്തനങ്ങളൊക്കെ ചെയ്യുന്നവരെ എന്താ ചെയ്യുന്നത്? ഭഗവാൻ പറയുന്നു, ആദ്യം പറഞ്ഞത് എന്താ? സ്റ്റോറീസ് ഒക്കെ ചെയ്യുന്നു എന്നുള്ളത്. അത് നമ്മൾ ചതുശ്ലോകി ഗീതയിൽ നമ്മൾ കേൾക്കും. 10ാമത്തെ അധ്യായത്തില് 9ാമത്തെ ശ്ലോകമാണ്. മച്ചിത്താ മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തിച്ച് രമന്തിച്ച്. മച്ചിത്ത എന്നിൽ തന്നെ മനസ്സ് നിർത്തി, മദ്ഗത പ്രാണ ഞാൻ തന്നെയാണ് പ്രാണൻ എന്ന് വിചാരിച്ചിട്ട്, മച്ചിത്താ മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം നല്ല ബോധത്തോടുകൂടി നല്ല സ്നേഹത്തോടുകൂടി എന്താ അവര് ചെയ്യുന്നത്? മച്ചിത്താ മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം എന്നെ പറ്റിയുള്ള കഥകളാണ് അവര് ചൊല്ലുകയും പാടുകയും കേൾക്കുകയും ചെയ്യുന്നത്. എന്നിട്ട് തുഷ്യന്തിച്ച് രമന്തിച്ച് പറയുകയും തുഷ്യന്തിച്ച് രമന്തിച്ച് എൻജോയ് ചെയ്യുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോ നമ്മളിപ്പോ കേട്ടതൊക്കെ എല്ലാവരും ചൊല്ലിയ കീർത്തനങ്ങളും എല്ലാം എന്താണ്? ഭഗവാൻ കേൾക്കുന്നുണ്ട്. നമ്മളിപ്പോ ഗോസിപ്പിംഗ് ആണ് ചെയ്തതെങ്കിലും അതും ഭഗവാൻ അറിയാം നമ്മൾ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ്? ഭഗവാൻ നമ്മളുടെ ഉള്ളിലാണ് ഇരിക്കുന്നത്. അപ്പം അതുകൊണ്ട് മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തിച്ച് രമന്തിച്ച് എന്ന് പറഞ്ഞിരിക്കുന്നു ഭഗവാൻ ഭഗവത്ഗീതയിൽ തന്നെ. അപ്പോ അവര് എന്നെ കുറിച്ച് പറഞ്ഞ് എൻജോയ് ചെയ്യുന്നു എന്ന് പറയുന്നു. എന്നിട്ട് എന്താ നെക്സ്റ്റ് പറയുന്നത്? ഞാൻ എന്താ അവർക്ക് കൊടുക്കുന്നത്? നെക്സ്റ്റ് ശ്ലോകം വരുന്നത് ദദാമി ബുദ്ധിയോഗം. ഞാനത് എപ്പോഴും പറയാറുള്ളതാണ്. പിന്നെയും ഭഗവാൻ പറയുന്നു ചതുശ്ലോകി ഗീതയിലെ ലാസ്റ്റ് ശ്ലോകം 11ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, തേഷമേവാനുകമ്പാർത്ത് മഹമജ്ഞാനജം തമഹാനാശയാമ്യാത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത. ഇങ്ങനെയുള്ള എന്റെ ഭക്തർക്ക് ഞാൻ എന്താ ചെയ്യുന്നത്? അജ്ഞാനത്തിന്റെ ആ തമസ് എന്ന് പറയുന്നത് ഇരുട്ട് മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ജ്ഞാനമാകുന്ന വിളക്ക് കൊളുത്തി കൊടുക്കുന്നു. ഭാസ്വത പ്രകാശിപ്പിക്കുന്നു. നമ്മളുടെ മനസ്സ് ഭഗവാൻ പ്രകാശിപ്പിക്കുന്നു എന്ന് പറയുന്നു. അപ്പം അതാണ് നമ്മൾ ഇന്ന്
ജസ്റ്റ് രാമായണ മാസമാണ്, നമ്മളൊക്കെ ചൊല്ലിയത് കൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തു എന്നേ ഉള്ളൂ. ഇത് നമ്മൾ കൂടുതൽ 10th ലെസൺ വരുമ്പോൾ നമ്മൾ പഠിക്കും. ഇന്ന് വരുന്നത് 7th ലെസണിലെ ഫസ്റ്റ് ശ്ലോകമാണ്. ഇത് കൃഷ്ണനെ കുറിച്ചുള്ള ഭക്തി വർദ്ധിപ്പിക്കാനുള്ള 6 ലെസൺസ് ആണ്. ഭക്തി യോഗം എന്ന് പറയും. ഇതില് ആദ്യത്തെ 5 ലെസൺസ് ഭഗവാൻ വിഷ്ണു പറയുന്നു 5 ലെസൺസ് എന്റെ തലയാണ്, ശിരസ്സാണ്. ബാക്കിയുള്ള 10 ലെസൺസ് എന്റെ കൈകളാണ്. 16ാമത്തെ ലെസൺ എന്റെ വയറാണ്. 2 ലെസൺസ്, ലാസ്റ്റ് 2 ലെസൺസ് എന്റെ കാലുകളാണ് എന്ന് പറയുന്നു. അപ്പം ഫസ്റ്റ് ഇതിൽ പറയുന്നു, ശ്രീ ഭഗവാൻ വാച മയ്യാസക്ത മനാപാർത്ഥ യോഗം യുഞ്ജൻ മദാശ്രയ അസംശയം സമഗ്രം മാം യഥാജ്ഞാസ്യസി തശ്ശൃണു. ശൃണു എന്ന് പറഞ്ഞാൽ കേൾക്കൂ എന്നാണ്. നമ്മളെപ്പോഴും കേൾക്കുമ്പോ നല്ലത് കേൾക്കുക. ഇത് നമ്മള് ശാന്തി മന്ത്രത്തിൽ നമ്മൾ പറയാറില്ലേ, നല്ലത് കേൾക്കുക, നല്ലത്. എല്ലാ ദിവസവും രാവിലെ ശാന്തി മന്ത്രം ഏതെങ്കിലും ഒരു നമ്മൾ ഏതെങ്കിലും ഉത്സവങ്ങൾക്കോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള യാഗങ്ങൾക്കോ ഭാഗവത സപ്താഹത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കേൾക്കാം ആ മന്ത്രം ചൊല്ലുന്നത്, ശാന്തി മന്ത്രം. അതിലെന്താണ് ഫസ്റ്റ് വരുന്നത്? കേൾക്കുന്നത് നന്നായിരിക്കുക, പറയുന്നത് നന്നായിരിക്കുക. ഭഗവാനെ എന്റെ കണ്ണുകൾ നല്ലത് കാണാൻ വേണ്ടിയിട്ട് അനുഗ്രഹിക്കുക. എന്റെ ശരീരം മുഴുവനും ഇത് എന്താണ് നല്ല സ്ട്രെങ്തോടുകൂടി എനിക്ക് ഭഗവാനെ നിന്നെ സേവിക്കാനുള്ള ചാൻസ് തരിക എന്നാണ് ശാന്തി മന്ത്രത്തിൽ പറയുന്നത്. അതൊക്കെ നമ്മളിപ്പോ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു 1 hourൽ നമുക്ക് തീർക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് മുമ്പോട്ട് പോകാം. ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണബോധത്തോടെ എന്നിൽ ആസക്തമായ മയ്യാസക്ത മനാപാർത്ഥ, എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം യുഞ്ജൻ മദാശ്രയ, ആരാണോ യോഗം പരിശീലിക്കുന്നത്. യോഗം എന്ന് പറയുന്നത് എന്തുമാകാം, മെഡിറ്റേഷനും നമ്മളുടെ പ്രാർത്ഥനയും എന്തുമാകാം. അസംശയം, സംശയമേ ഇല്ല. സമഗ്രമാം യഥാജ്ഞാസ്യസി തശ്രണു, എന്നെ എങ്ങനെയാണ് അറിയാൻ കഴിയുന്നതെന്ന് പറയാം, കേൾക്കൂ. ആദ്യം ശ്രവണമാണ്. ഭക്തിയുടെ ഫസ്റ്റ് 9 ടൈപ്സ് ഓഫ് ഭക്തിയില് ഫസ്റ്റ് വരുന്നത് ശ്രവണമാണ്. അത് മാത്രമല്ല നമ്മൾ ആരെ കേൾക്കണം എന്നുള്ളതും അതിലൊരു ഇമ്പോർട്ടന്റ് ആണ്. ഇത് ഭഗവാനാണ് പറയുന്നത്. അപ്പൊ നമ്മള് ഭഗവാനെയാണ് കേൾക്കുന്നത്. നമ്മളൊരു നല്ല ഗുരുവാണ് നമുക്ക് വേണ്ടത്. ആരെങ്കിലും പോയി നമ്മൾ അന്വേഷിച്ചു കഴിഞ്ഞാല് നമ്മള് വഴി തെറ്റാൻ ഫുൾ ചാൻസ് ഉണ്ട്. അപ്പം സംശയം നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ എങ്ങനെയാണ് കഴിയുക? ഭഗവാൻ പറയുന്നു, ശൃണ്വതാം സ്വകഥാം കൃഷ്ണ. പുണ്യശ്രവണ കീർത്തന, ഇത് ഭാഗവതത്തിലുള്ളതാണ്. പുണ്യശ്രവണ കീർത്തന ഹൃദ്യന്തസ്ഥ ഹ്യഭദ്രാണി വിതനോതി സുഹൃത് സതാം നഷ്ടപ്രായേഷ്വ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളതും കേൾക്കുന്നതും ഭഗവത്ഗീതയിലൂടെ നേരിട്ട് ഭഗവാന്റെ വാക്കുകൾ കേൾക്കുന്നതും എന്ന് വെച്ചാല് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഭഗവാന്റെ വാക്കുകളും ഭഗവാനും ഒന്ന് തന്നെയാണ്. അപ്പം ഒരു പുണ്യകർമ്മം അത്രേ, നമ്മൾ നല്ല കാര്യമാണ് ചെയ്യുന്നത്. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ തന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഹിതകാരിയായ സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും, എന്ന് വെച്ചാൽ എല്ലാവരുടെയും ഹൃദയത്തിൽ ഭഗവാനുണ്ട്, എല്ലാവർക്കും ഹിതകാരിയല്ലേ എന്ന് ചോദിക്കും. പക്ഷേ നമ്മൾ കൂടുതൽ ഭഗവാനെ ചോദിച്ചു വാങ്ങിക്കുമ്പോ നമുക്ക് കൂടുതൽ ഭഗവാൻ നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കും. ഹിതകാരിയായ സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും നിരന്തരം കൃഷ്ണകഥാ ശ്രവണത്തിൽ ഏർപ്പെടുന്ന ആ ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. നമ്മളുടെ പ്യൂരിഫിക്കേഷൻ ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്താ പറ്റുക? നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തനിയെ വളർന്നു വരും. അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത് നമ്മളുടെ ചേതന വർദ്ധിപ്പിക്കുന്നത്, നമ്മളുടെ ആത്മാവിനെ വർദ്ധിപ്പിക്കുന്നതാണ് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതില് പറയുന്ന ഒരു ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയാം, വേഗം പറയാം. 7:24 ആയി. അപ്പം അർജുനാചാര്യർ എന്ന് പറഞ്ഞിട്ട് ഒരു ആചാര്യൻ ഉണ്ടായിരുന്നു യമുനാ തീരത്ത്. അപ്പം ആചാര്യന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ എന്താ ചെയ്യുക? നല്ല ആചാര്യന്മാരാണെങ്കിൽ ആരും ഫീസ് വാങ്ങിക്കാതെ എന്റെ ഡ്യൂട്ടി ആണ് എന്ന് പറഞ്ഞിട്ടാണ് കുട്ടികളെ പഠിപ്പിക്കുക. അങ്ങനെ വ്യാഖ്യാനമൊക്കെ എഴുതും. ഭഗവത്ഗീതയ്ക്ക് വ്യാഖ്യാനമൊക്കെ ഇഷ്ടംപോലെ എഴുതിയിട്ടുണ്ട്. എല്ലാത്തിനും വ്യാഖ്യാനങ്ങൾ എഴുതിയിട്ടുള്ള ഒരു ആചാര്യൻ, കുട്ടികളെ പഠിപ്പിക്കുന്ന ആചാര്യൻ, ഒരു ദക്ഷിണയായിട്ട് ഒരു യാതൊന്നും കിട്ടാറില്ല ആചാര്യന്. അപ്പം എന്താ ചെയ്യുക? അപ്പോഴത്തെ കാലത്ത് കുറച്ച് നാള് മുമ്പുള്ള സ്റ്റോറിയാണ്. ആ സമയത്ത് ഭിക്ഷ എടുത്തിട്ടാണ് അവര് ജീവിക്കുക. അപ്പം ഈ അർജുനാചാര്യൻ എന്ന് പറഞ്ഞ ആചാര്യന് ഭാര്യന്റെ വീട്ടില് അധികം പൈസയോ വരുമാനമോ ഒന്നും വേറെയൊന്നും ഇല്ല. അപ്പൊ വളരെ ദാരിദ്ര്യത്തിലാണ് കഴിയുന്നത്. പക്ഷെ വളരെ ഹാപ്പി ആയിട്ടാണ് എല്ലാവരെയും പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. കുട്ടികളൊക്കെ ഭഗവത്ഗീതയ്ക്ക് വ്യാഖ്യാനം എഴുതുകയും ചെയ്യും. അപ്പൊ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാ ദിവസവും അടുത്ത വീട്ടില് 1-2 വീടുകളിൽ മാത്രമേ
ഭിക്ഷയ്ക്ക് പോവുള്ളൂ. അപ്പൊ അവിടുത്തെ ആൾക്കാർ എന്താ ചെയ്യുക, 2-3 ദിവസം അടുപ്പിച്ച ഒരാൾ വന്നിട്ട് നമ്മളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കുമ്പോൾ സാധാരണ നമ്മൾ കലിയുഗത്തിലാണെങ്കിൽ നമുക്ക് ഇത്തിരി ഇറിറ്റേഷൻ തോന്നും. നമുക്ക് എന്താ ഇത് എല്ലാ ദിവസവും ഇവിടെ തന്നെ വരണത്, വേറെ എടുത്ത് പോയിക്കൂടെ എന്നൊക്കെ നമുക്ക് പറയണമെന്ന് തോന്നില്ലേ? അതുപോലെ അവിടെയുള്ള ലേഡീസും അതുപോലെ തന്നെ പറഞ്ഞു. പക്ഷെ എന്തെങ്കിലും ആണെങ്കിലും കുറച്ചെന്തെങ്കിലും കൊടുക്കും, അവരത് കൊണ്ടുവരും, ഭാര്യ അത് വെച്ചുണ്ടാക്കും, അത് അവര് ഒരു നേരം കഴിക്കാനുള്ളതേ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ, ജസ്റ്റ് അതുകൊണ്ട് അവര് തൃപ്തിപ്പെടും. ഇപ്പൊ ഒരു ദിവസം അർജുനാചാര്യർ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ആ എഴുതിക്കൊണ്ടിരിക്കുന്ന ശ്ലോകം എന്തായിരുന്നു എന്ന് വെച്ചാൽ യോഗക്ഷേമം വഹാമ്യഹം എന്ന് പറയണ അനന്യാശ്ചിന്തയന്തോ മാം യജനാ പര്യുപാസത്തെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം എന്ന് പറയുന്ന ശ്ലോകമാണ് എഴുതിക്കൊണ്ടിരുന്നത്. അപ്പൊ അത് എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിൽ എഴുതിയിട്ടുണ്ട്, എന്നിൽ തന്നെ മനസ്സുറപ്പിക്കുന്ന ഭക്തന് യോഗക്ഷേമം ഞാൻ തന്നെ ചെയ്യും, അവർക്കില്ലാത്തതെന്തോ ഞാൻ അത് നൽകും, ഉള്ളതെന്തോ അത് ഞാൻ പ്രിസർവ് ചെയ്യും, രക്ഷിക്കും എന്ന് പറയുന്നതാണ് അതിന്റെ മീനിങ്. അപ്പോ അർജുനാചാര്യർ അത് എഴുതി കഴിഞ്ഞപ്പോഴേക്കും എന്തിനാ നമ്മളെ പോലെയുള്ള ദാരിദ്ര്യം പിടിച്ച ആൾക്കാരെ ഭഗവാൻ എന്തിനാ സഹായിക്കുന്നത്, ഭഗവാന് വേറെ എത്രയോ ജോലി ഉണ്ട് എന്ന് വളരെ ഒരു മനസ്സിൽ അങ്ങനെ തോന്നി. എന്നിട്ട് അനന്യാശ്ചിന്തയന്തോമാം എന്ന് എഴുതിയതിന്റെ ലാസ്റ്റ് എഴുതിയ വ്യാഖ്യാനം മുഴുവനും ഈ ശ്ലോകത്തോടുകൂടി അർജുനാചാര്യര് 3 വെട്ട് വെട്ടി. എന്നിട്ട് കുളിക്കാൻ പോയി. അന്ന് കുറച്ച് വൈകുകയും ചെയ്തു. ഫുഡ് ഭിക്ഷ വാങ്ങിക്കാൻ പോയ സമയത്ത് എല്ലാ സ്ത്രീകളും അവിടെ ഊണൊക്കെ കഴിഞ്ഞിട്ട് ഉറങ്ങുന്നു. അപ്പം ആരും ഒന്നും കൊടുത്തുമില്ല. പോട്ടെ സാരമില്ല എന്ന് വെച്ചിട്ട് യമുനയില് കുളിക്കാൻ പോയ സമയത്ത് അർജുനാചാര്യരുടെ ഭാര്യ ഇങ്ങനെ പുറത്തിരിക്കുന്നുണ്ടായിരുന്നു. വളരെയധികം വിഷമിച്ചിട്ടും എന്താ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് കൃഷ്ണ കൃഷ്ണ എന്ന് ജപിച്ചോണ്ടിരിക്കുകയായിരുന്നു. വളരെ നല്ലൊരു ഭക്തിയായിരുന്നു. അപ്പൊ 2 ആൺകുട്ടികൾ വന്നു. ഒരു 12 വയസ്സിന് താഴെയുള്ള 2 ആൺകുട്ടികൾ, ഒരാള് നീല വസ്ത്രം ധരിച്ചിരിക്കുന്നു, ഒരാള് കുറച്ച് കറുത്തിട്ടാണ് പീതാംബരം ധരിച്ചിരിക്കുന്നു. നമുക്കറിയാം ആരാണ് വന്നത്, നമുക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നിട്ട് കുറെ സാധനങ്ങൾ, ഒരു വീട്ടിൽ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും തലയിൽ വെച്ച് കെട്ടിയിട്ടാണ് ഇവര് വന്നിരിക്കുന്നത്. എന്നിട്ട് അതെല്ലാം അവരുടെ അടുത്ത് കൊടുത്തിട്ട് ഇത് ഗുരു തന്നു വിട്ടതാണ്, ഗുരു പത്നിയോട് പറഞ്ഞു എടുത്തു വെക്കൂ, അകത്തെടുത്ത് വെക്കൂ, ഫുഡ് ഉണ്ടാക്കൂ എന്ന് പറഞ്ഞു. അപ്പം എന്തെങ്കിലും കുടിച്ചിട്ട് പോകൂ അല്ലെങ്കിൽ കഴിച്ചിട്ട് പോകൂ എന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ ഉണ്ടാക്കാം, വേഗം വെച്ചുണ്ടാക്കാം എന്ന് പറഞ്ഞപ്പോ അവര് പറഞ്ഞു വേണ്ട വേണ്ട, ഗുരുവിനെ ഭയങ്കര ദേഷ്യക്കാരനാണ്, ഞങ്ങളെ തല്ലും എന്ന് പറഞ്ഞു. അയ്യോ എന്റെ ഹസ്ബൻഡ് അങ്ങനെ തല്ലാറില്ലല്ലോ, ഗുരു അങ്ങനെ തല്ലാറില്ലല്ലോ എന്ന് പറഞ്ഞു. നോക്കൂ ഞങ്ങളുടെ പുറത്ത് നോക്കൂ എന്ന് പറഞ്ഞിട്ട് ബാക്ക് സൈഡ് ഇങ്ങനെ കാണിച്ചു കൊടുത്തു. ബാക്ക് സൈഡിൽ എന്താണ് 3 വെട്ട്, 2 ആളുടെയും ശരീരത്തിൽ ഇങ്ങനെ 3 വെട്ടുണ്ട്. അപ്പം അയ്യോ ഇങ്ങനെ ചെയ്തല്ലോ എന്ന് വിചാരിച്ചിട്ട് അവർക്ക് നല്ല ദേഷ്യവും വിഷമവും തോന്നി. അവരെന്ത് ചെയ്തു, കൊണ്ടുവന്ന അതിൽ തന്നെ ഉണ്ടായിരുന്ന ബട്ടർ എടുത്തിട്ട് കുറച്ച് ചന്ദനവും ഒക്കെ എടുത്തിട്ട് അവരുടെ പുറത്ത് തേച്ചു കൊടുത്തു. വെള്ളം കുടിക്കുവോ പാല് കുടിക്കുവോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ഒന്നും വേണ്ട, ഗുരു വരുന്നതിന് മുമ്പ് ഞങ്ങൾ പോട്ടെ എന്ന് പറഞ്ഞിട്ട് അവര് പോവുകയും ചെയ്തു. അപ്പൊ ഗുരു കുളിച്ചു വന്നപ്പോഴേക്കും ഇവര് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് ഗുരുവിന് വിളമ്പി. എന്നിട്ട് അർജുനാചാര്യക്ക് വിളമ്പി കഴിഞ്ഞിട്ട് ഇവര് ഇത്തിരി ദേഷ്യത്തോടുകൂടി നിന്നു. അർജുനാചാര്യർ ചോദിച്ചു എന്താ ദേഷ്യപ്പെടുന്നത്, ഇന്നെന്താ ദേഷ്യം എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, നിങ്ങൾ എന്തിനാ കൊച്ചുകുട്ടികളെ തല്ലുന്നത്, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഇങ്ങനെ തല്ലാമോ എന്ന് ചോദിച്ചു. അപ്പോ അർജുനാചാര്യര് പറഞ്ഞു ഞാൻ അങ്ങനെ ആരെയും തല്ലിയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ തല്ലിയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇവരുണ്ടായ സംഭവമൊക്കെ പറഞ്ഞു. ഇത്രയും സാധനങ്ങളും അവരാണ് കൊണ്ടുവന്ന് തന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അർജുനാചാര്യർക്ക് ഒരു ചെറിയൊരു ബോധം വന്നിട്ട് വേഗം പോയിട്ട് അകത്ത് വെച്ചിരുന്ന ബുക്സ് എടുത്ത് നോക്കി. ബുക്സ് എടുത്തപ്പോഴെന്താ അതിലുണ്ടായിരുന്ന ആ 3 വെട്ടും കാണാനില്ല. എന്ന് വെച്ചാല് ഭഗവാൻ നമ്മൾക്ക് അതൊക്കെ തരുന്നു എന്ന് ഭഗവാന്റെ വേർഡ്സും ഭഗവാനും ഒന്ന് തന്നെയാണ് എന്ന് നമ്മളെ അറിയിക്കുന്നതാണ്. ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ ഒരു പറഞ്ഞു എന്നേ ഉള്ളൂ. ജസ്റ്റ് ഭക്തി നമ്മളിങ്ങനെ ഭഗവത്ഗീത വെറുതെ ചുമ്മാ പറഞ്ഞു പോയി കഴിഞ്ഞാല് നമ്മൾ ഈ ശ്ലോകങ്ങളും അതിന്റെ മീനിങ് മാത്രം നമ്മൾ പറഞ്ഞു പോയാൽ നമുക്കൊരു കണക്ഷൻ ഉണ്ടാവില്ല. ഒരു ഡീപ്പ് സ്റ്റഡിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. 3rd ലെവലിലാണ് നിങ്ങൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. 2nd ലെവലില് ഓരോ ശ്ലോകവും വെച്ചിട്ട് പഠിക്കും. അപ്പൊ നമ്മളിപ്പോ കുറച്ചൊന്നും ഓടിപ്പോയാലും നെക്സ്റ്റ് ലെവൽ ആകുമ്പോഴേക്കും നിങ്ങളിത് നന്നായിട്ട് പഠിക്കും. അപ്പൊ ഇതുപോലെയുള്ള സ്റ്റോറീസ് ഒക്കെ നമുക്ക് കണക്ട് ചെയ്യുമ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. മനുഷ്യാണാം സഹസ്രേഷു ഇതെന്താണെന്ന് വെച്ചാല് നമ്മള് 1000 പേരുണ്ടെങ്കിൽ അതിൽ ഒരാളായിരിക്കും ചിലപ്പോ ഭക്തി ഉണ്ടാവുക. അതിൽ തന്നെ വളരെ കുറച്ച്, ചിലപ്പോ ഒരാള് പോലും എന്നെ മനസ്സിലാക്കി എന്ന് വരില്ല എന്ന് പറയുന്ന ശ്ലോകാണ്. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യതതി സിദ്ധയേ യതതാം അപി സിദ്ധാനാം കശ്ചിന്മാം വേതി തത്വതഃ 7.3 പറയുന്നു. 1000കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ എന്ന് വെച്ചാല് പഠിക്കാനൊക്കെ ഇങ്ങനെ
ഇങ്ങനെ മുൻപോട്ട് വരാനൊക്കെ ചിലപ്പോ ഒരാളുണ്ടാവുള്ളൂ 1000-ലെന്ന്. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. എന്ന് വെച്ചാല് നമ്മൾ അത്രയും കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല. നമ്മളപ്പോ എന്താ ചെയ്യേണ്ടത് എന്നാണ് ഭഗവാൻ പറയുന്നത്. പഠിക്കാൻ മസ്റ്റായിട്ട് ഇൻട്രസ്റ്റഡ് ആവുക എന്നുള്ളതാണ് അതിന്റെ കാര്യം. ഇത് നമ്മള് ബ്രഹ്മസംഹിതയിലെ ഫസ്റ്റ് ശ്ലോകമാണ്. ബ്രഹ്മാവ് പറയുന്നു, എന്ത് പറയുന്നു? ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. ഈശ്വര പരമേശ്വരനാണ് കൃഷ്ണൻ. ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ നമുക്കറിയാം. അനാദിരാതിർ ഗോവിന്ദ, ആദിയും ഏറ്റവും ഫസ്റ്റ് ഉള്ളതാണ് ഗോവിന്ദ. സർവകാരണ കാരണം, എല്ലാത്തിനും കാരണമായിട്ടുള്ളവൻ അദ്ദേഹം തന്നെ. കൃഷ്ണനാണ് പരമപുരുഷനായ ഭഗവാൻ. പരമേശ്വരൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സർവകാരണങ്ങൾക്കും കാരണഭൂതനും പൂമാനുമായ ഗോവിന്ദനും അദ്ദേഹം തന്നെ. ഭക്തി ഇല്ലാത്തവർക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. ഭക്തി സേവനത്തിന്റെ വഴിയൊക്കെ ഏറ്റവും ഈസിയാണ് എന്ന് അവർ ഉദ്ഘോഷിക്കും. പക്ഷെ അഭക്തന്മാർക്ക് ഇത് പരിശീലിക്കാൻ പറ്റില്ല. ഭക്തി മാർഗം ഇത്രയും നിഷ്പ്രയാസമാണെങ്കിൽ അവരെന്തിന് വിഷമമുള്ള വഴിക്ക് നീങ്ങുന്നു? അപ്പോ ബ്രഹ്മാവ് പറയുന്നു, എന്ത് പറയുന്നു? ബ്രഹ്മാവ് ഈശ്വരനാണ്, പരമമായ കൃഷ്ണൻ എന്ന് പറയുന്നു. ഭഗവാൻ എന്ന് പറയുന്നു. രുദ്രൻ എന്താ പറയുന്നത്? ശിവൻ എന്താ പറയുന്നത്? ആരാധനാനാം സർവേഷാം വിഷ്ണുർ ആരാധനം പരം എന്ന് പറയുന്നു. എന്ന് വെച്ചാല് എല്ലാ ആരാധനയിലും ഏറ്റവും ഫസ്റ്റ് വരുന്നത് വിഷ്ണു ആരാധനമാണ് എന്ന് പറയുന്നു. ഇന്ദ്രൻ പറയുന്നു, ഇന്ദ്രൻ നമുക്കറിയാം മഴയൊക്കെ പെയ്ച്ച് ഗോവർദ്ധന പർവ്വതമൊക്കെ പൊക്കിയ സമയത്ത് അതിനുശേഷം ഇന്ദ്രൻ വന്ന് സോറി പറഞ്ഞ് ഇന്ദ്രൻ പറയുന്നു, നീയാണ് ഭഗവാൻ, നീയാണ് ഗോവിന്ദൻ. വായു പറയുന്നു, ഭഗവാനെ നീ തന്നെയാണ് കൃഷ്ണ, നീ തന്നെയാണ് ഗോവിന്ദൻ. നമുക്കറിയാം വരുണ ഭഗവാന്റെ അവിടെ നന്ദഗോപനെ എല്ലാം മോഷ്ടിച്ചു കൊണ്ടുപോയി ഒരു ദ്വാദശി ദിവസം. അന്നും കൃഷ്ണനോട് വരുണ ഭഗവാൻ എന്ത് പറയുന്നു? നീ തന്നെ ഭഗവാൻ, നീ തന്നെ ഭഗവാൻ എന്ന് പറയുന്നു. അപ്പോ എല്ലാവരും പറയുന്നു. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശരിയാണ്, ഞാൻ തന്നെയാണ് ഭഗവാൻ എന്ന് പറയുന്നു. അഹം ആദിർഹി ദേവാനം, ഞാൻ തന്നെയാണ് ദേവന്മാർക്ക് മുൻപ് വന്നതും. പിന്നെ എന്താ പറയുന്നത്? അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ. 10ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നു, അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുദ്ധാഭാവ സമന്വിത. എന്ന് വെച്ചാൽ അഹം സർവസ്യ പ്രഭവോ, എന്നിൽ നിന്നെല്ലാം പുറപ്പെടുന്നു, ഉറവിടം ഞാനാണ്, എല്ലാം എന്നിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഇങ്ങനെ മനസ്സിലാക്കുന്ന ഒരാള് എൻ്റെ പരമഭക്തനാണ്. നമ്മൾ എന്താ വേണ്ടത്? ജസ്റ്റ് നമുക്ക് ഭക്തിയാണ് വേണ്ടത്. നമ്മൾ ഭക്തിയാണ് ചോദിച്ച് വാങ്ങിക്കേണ്ടത്. ഈ ചെയ്യുന്ന കാര്യങ്ങളിലൂടെയെല്ലാം പതുക്കെ ഭക്തി നമ്മളുടെ മനസ്സിലേക്ക് പതുക്കെ വന്നോളും. ഇനി പറയുന്നത് 7.4. അതെന്താ പറയുന്നത് എന്ന് വെച്ചാല് ഭഗവാനെ നമ്മൾ ഏത് നേരവും ഓർമ്മിച്ചിരിക്കാൻ വേണ്ടിയിട്ട് മന്മന ഭവമത് ഭക്തോ എന്ന് പറഞ്ഞത്. മന്മന എന്ന് പറയുന്നത് മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദ തരിഷ്യതി. എന്തുകൊണ്ടാണ് എന്നെ ആലോചിക്കേണ്ടത്? എന്തുകൊണ്ടാണ് എന്നോട് ഭക്തി കാണിക്കേണ്ടത് എന്ന് പറയുമ്പോൾ ഭഗവാൻ പറയുന്നു, മച്ചിത്ത്, എന്നിൽ മനസ്സുറപ്പിച്ചവൻ എൻ്റെ സർവദുർഗാണി, എല്ലാ തടസ്സങ്ങളെയും മത്പ്രസാദ തരിഷ്യതി, എന്റെ പ്രസാദം കൊണ്ട് മാത്രം മറികടക്കാൻ പറ്റും. അതെന്തിലാ പറയുന്നത്? 18ാമത്തെ അധ്യായത്തില് കൺക്ലൂഷനിലാണ് ഈ ശ്ലോകം വരുന്നത്. മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദ തരിഷ്യതി, എന്റെ പ്രസാദം കൊണ്ട് എന്നിൽ മനസ്സുറപ്പിച്ചവന്റെ എല്ലാവിധ പ്രതിബന്ധങ്ങളെയും ഞാൻ നീക്കിത്തരും. നമുക്ക് വേറെ എന്താ വേണ്ടത്? നമുക്ക് ജസ്റ്റ് നമുക്ക് ഫോക്കസ് കിട്ടിക്കഴിഞ്ഞു. നമ്മൾ ജസ്റ്റ് അതില് ഡിറ്റർമിനേഷനോടുകൂടി നമ്മൾ മുൻപോട്ട് പോവുക എന്ന് മാത്രം നമുക്കിപ്പൊ ചെയ്യാനുള്ളൂ. 7ാമത്തെ അധ്യായത്തിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. 7ാമത്തെ അധ്യായം വരെ ഭഗവാൻ എത്രയോ പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു, ഞാനുണ്ട് നിനക്ക്. അപ്പൊ അതിൽ ജസ്റ്റ് നമ്മൾ എങ്ങനെയാണ് ഓർമ്മിച്ചിരിക്കേണ്ടത് എന്ന് പറയാനുള്ളതാണ് ഇനി വരുന്ന 2-3 ശ്ലോകങ്ങള്. ഭൂമിരാപോ നലോ വായു അനലോ വായു ഖമനോ ബുദ്ധിരേവച അഹങ്കാര ഇതിയമ്മേ ഭിന്ന പ്രകൃതി അഷ്ടധ. എനിക്ക് 8 തരം പ്രകൃതി ഉണ്ട്. എന്തൊക്കെയാണ്? ഭിന്നമായ ഭൗതിക പ്രകൃതി. ഈ സത്വഗുണം, രജോഗുണം, തമോ ഗുണം എന്ന് പറയുന്നതിന്റെ അതെങ്ങനെയാണ്? 8ആണ് അഷ്ടധ പ്രകൃതി. എന്താണ് അഷ്ടധ പ്രകൃതി? ഫസ്റ്റ് വരുന്നത് നമുക്കറിയാം പഞ്ചഭൂതങ്ങളാണ്. പഞ്ചഭൂതങ്ങൾ നമുക്കറിയാം ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം.
പിന്നെ വരുന്നത് 3 ഇത് പുറത്തുള്ളതാണ്, നമ്മുടെ ഗ്രോസ് ബോഡിയാണ്. ഭൂമി, ജലം, അഗ്നി, പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച നമ്മളുടെ ഗ്രോസ് ബോഡി. ഇനി വരുന്നത് ഉള്ളിലുള്ള സൂക്ഷ്മമായ സട്ടിൽ ബോഡി എന്ന് പറയും. അതെന്താ വരുന്നത്? മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഫോൾസ് ഈഗോ, ഫോൾസ് പ്രസ്റ്റീജ് എന്നൊക്കെ പറയും. ഞാൻ, അഹം എന്ന് പറയുന്ന ഭാവം വരുന്നത് ആ സമയത്താണ്. മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, അത് സട്ടിൽ ബോഡിയാണ്. ബാക്കിയുള്ള പുറത്തുള്ള ഗ്രോസ് ബോഡിയാണ് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഇതെല്ലാം അതിൽ തന്നെ പോയി ലയിക്കും. മനസ്സും ബുദ്ധിയും മിഥ്യാഹങ്കാരവും മാത്രം ആത്മാവിന് കൂടെ നിൽക്കും. ഉള്ളിലാണ് അതിരിക്കുന്നത്. ഇനി മനസ്സിലായോ? പ്രകൃതി അഷ്ടപ്രകൃതി മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പറയണമെങ്കിൽ ഒന്നും കൂടി പറയാം. നെക്സ്റ്റ് വരുന്നത് 7.5. ഒന്നും കൂടി പറയണേ. എനിക്കിങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത് വളരെ ഇഷ്ടമാണ്. എന്താന്ന് വെച്ചാൽ എനിക്ക് ആ എക്സ്പ്ലെയിൻ ചെയ്ത് ആർക്കെങ്കിലും മനസ്സിലായി എന്ന് പറയുമ്പോൾ എനിക്കത് വളരെ ഹാപ്പിയാണ്. ഭൂമിരാപോ നലോ വായു, ഭൂമിരാപോ നലോ വായു. ആപ എന്ന് പറഞ്ഞാല് വെള്ളം, അനലോ എന്ന് പറഞ്ഞാല് അഗ്നി, വായു എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഭൂമി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം. പഞ്ചഭൂതങ്ങള് 5 തരമാണ്. പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് നമ്മളുടെ ബോഡി നിർമ്മിച്ചിരിക്കുന്നത്, നമ്മളുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഭൂമിയാണ് ഏറ്റവും കൂടുതലുള്ളത്. എന്താന്ന് വെച്ചാൽ നമ്മളുടെ ശരീരത്തിന്റെ ത്വക്ക്, മാംസം ഒക്കെ ഭൂമിയാണ്. ജലം നമുക്കറിയാം, ഉള്ളിലുള്ള ബ്ലഡും ഉള്ളിലുള്ള എല്ലാ വെള്ളമായിട്ടുള്ളത്. അഗ്നി നമുക്കറിയാം, എവിടെയാണ് ഇരിക്കുന്നത്? അഗ്നി നമ്മളുടെ വയറിനുള്ളിലാണ്, വയറ്റിനുള്ളിലാണ് ഇരിക്കുന്നത്. അഗ്നി എന്താ ചെയ്യുന്നത്? അഗ്നി പറയുന്നു അഹം വൈശ്വാനരോ ഭൂത്വ പ്രാണിനാം ദേഹമാശ്രിതഃ. എന്താ ചെയ്യുന്നത്? അത് പചാമ്യന്നം ചതുർവിധം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് ഡൈജസ്റ്റ് ചെയ്യുന്നു അഗ്നി. വായു നമുക്കറിയാം, നമ്മൾക്ക് ബ്രീത്ത് ചെയ്യാതെ 1 സെക്കൻഡ് പോലും നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അഥവാ ജീവിച്ചാൽ തന്നെ 8 സെക്കൻഡ്സിൽ കൂടുതൽ നമുക്ക് ബ്രീത്തിങ് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. പിന്നെ ആകാശം. ആകാശം എവിടെയായിരിക്കുന്നത്? അതൊരു ശൂന്യമായ ഒരു പ്രദേശമാണ്. അത് മനസ്സിനുള്ളിൽ അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിനുള്ളിൽ എന്ന് നമ്മൾ പറയും. ജസ്റ്റ് നമ്മളുടെ മനസ്സിനിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശൂന്യമായ പ്രദേശം. അതാണ് പഞ്ചഭൂതങ്ങൾ കൊണ്ടുള്ള നമ്മളുടെ ശരീരം എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതലുള്ളത് ഭൂമി, ഏറ്റവും കുറച്ചുള്ളത് ആകാശം. പിന്നെ വരുന്ന 3 ഐറ്റംസ് ആണ് നമ്മളുടെ മനസ്സിലുള്ളത്, ഉള്ളിലുള്ളത്. മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. മിഥ്യാഹങ്കാരം എന്ന് പറഞ്ഞാൽ ഫോൾസ് ഈഗോ. നമ്മളുടെ എല്ലാവരും, ഈവൻ ഒരു പൂച്ച കുഞ്ഞാണെങ്കിൽ പോലും അതിനും പോലും ആ ഫീലിംഗ് ഉണ്ട്, ഞാനാണ് എന്ന് തോന്നിക്കുന്നത് ഫീലിംഗ്. അതുകൊണ്ടാണ് അത് കടിക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്. നമ്മൾ അതിനെ ഒന്ന് തൊടുമ്പോഴേക്കും അത് പെട്ടെന്ന് കടിക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിങ്ങനെ 8 എണ്ണം. ഭിന്ന പ്രകൃതി അഷ്ടത. മനസ്സിലായോ? മനസ്സിലായി. ഓക്കെ. 7.5 പറയുന്നു അപരേയം ഇതസ്ത്വന്യാം പ്രകൃതിം വിധിമേ പരാം ജീവഭൂത മഹാബാഹോ യയേദം ധാര്യത്തെ ജഗത്. ഇവയ്ക്ക് പുറമെ എന്തുണ്ട്? ഭഗവാന്റെ ഒരു ഉത്കൃഷ്ട ശക്തി ഉണ്ട്. എന്താ അത്? ഈ എല്ലാ ജീവജാലങ്ങളും എന്താ ചെയ്യുന്നത്? നമ്മളൊക്കെ ഈ ഭഗവാന്റെ എല്ലാ ഉള്ളതെല്ലാം നമ്മൾ ചൂഷണം ചെയ്യുകയാണ്. എന്ന് വെച്ചാല് നമ്മൾക്ക് ആവശ്യമുള്ളതിൽ കൂടുതൽ എടുക്കുന്ന ആളാണ് ചൂഷണം ചെയ്യുന്നത് എന്ന് പറയുന്നത്. അത് ഭഗവാൻ പറയുന്നുണ്ട്. ഓൾറെഡി നമുക്കറിയാം ആരാണ് ചൂഷണം ചെയ്യുക. മൃഗങ്ങളല്ലല്ലോ, മൃഗങ്ങൾക്ക് കഴിക്കാനുള്ളതേ അവർ കഴിക്കുള്ളൂ, കൂടുതൽ അവർ എടുത്തു വെക്കില്ല. അഥവാ എടുത്തു വെച്ചാൽ തന്നെ അത് അവർക്ക് പിന്നീട് കഴിക്കാനുള്ളതായിരിക്കും. പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നത്? ചൂഷണം ചെയ്യുകയാണ് ഭൂമിയെയും എല്ലാ സൗകര്യങ്ങളെയും. വായുവാണെങ്കിലും വെള്ളമാണെങ്കിലും എല്ലാം നമ്മള് ചൂഷണം. അത് ഭഗവാൻ എപ്പോഴേ പറഞ്ഞു കഴിഞ്ഞു. ഭഗവാൻ അർജുനനോട് പറഞ്ഞു കഴിഞ്ഞു. എന്താ പറഞ്ഞത്? അർജുന, എനിക്ക് വേറൊരു ഉത്കൃഷ്ട, ഈ 8 പ്രകൃതി, ഭൗതിക പ്രകൃതിയുടെ ഈ 8 ഇതല്ലാതെ എനിക്ക് ഒരു വേറെ ശക്തി കൂടി ഉണ്ട്. ആരാണത്? എല്ലാവരിലും ഞാനുണ്ട്. അപ്പൊ എല്ലാവരും ഭഗവാന്റെ ശക്തി തന്നെയാണ്. അപ്പം അതാണ് നമ്മളെ പോലെയുള്ള ചൂഷണം ചെയ്യുന്ന മനുഷ്യവർഗം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇനി പറയുന്നത് 7.7 പറയുന്നത് മത്ത പരതരം നാന്യത് കിഞ്ചിതസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ. എല്ലാം എന്തുപോലെയാണ് സ്ഥിതി ചെയ്യുന്നത്? മത്തപരതരം നാന്യത്, എല്ലാ ജീവജാലങ്ങളും സൂത്രേ മണിഗണ ഇവ. ഇത് കണ്ടോ? അതാണ്
കാരണോദകശായി വിഷ്ണുവാണ്. കാരണോദകശായി വിഷ്ണുവിന്റെ ഓരോ രോമകൂപത്തിൽ നിന്നും എന്ത് വന്നിട്ടുണ്ട്? ബ്രഹ്മാണ്ടങ്ങളാണ് പുറത്ത് വരുന്നത്. ഓരോ സെക്കൻഡ് ടു സെക്കൻഡ് ആണ് ബ്രഹ്മാണ്ടങ്ങൾ ഇറങ്ങി വരുന്നത്. എത്രയോ ബ്രഹ്മാണ്ടങ്ങളുണ്ട് ഈ വേൾഡിൽ, ഈ യൂണിവേഴ്സിൽ. നമ്മള് ഏറ്റവും ചെറിയ ബ്രഹ്മാണ്ടത്തിനുള്ളിലെ ഭൂമിയിലാണ് നമ്മളിപ്പോ ജീവിക്കുന്നത്. അതിലുള്ള ബ്രഹ്മാവിന് 4 തലയാണുള്ളത്. വലിപ്പം കൂടുന്തോറും ബ്രഹ്മാവിന്റെ തലയുടെ എണ്ണവും കൂടിക്കൊണ്ടിരിക്കും. നമ്മളുടെ ബ്രഹ്മാവിന് 4 തലയേ ഉള്ളൂ. 4 തല മാത്രമല്ല, ഇത് ഏറ്റവും ചെറിയ ബ്രഹ്മാണ്ടമാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്നു സൂത്രേ മണിഗണ ഇവ. ഒരു മാലയില് എങ്ങനെയാണോ പേൾസ് ഇങ്ങനെ ബീഡ്സ് ഇങ്ങനെ കോർത്തിരിക്കുന്നത്, അതുപോലെയാണ് ഈ ഇതെല്ലാം സ്ഥിതി ചെയ്യുന്നത്. ജീവജാലങ്ങളും ഈ യൂണിവേഴ്സ് എല്ലാം സ്ഥിതി ചെയ്യുന്നത്. എന്നെ കാണുന്നില്ല. എന്തുകൊണ്ടാ കാണുന്നില്ല? ഞാൻ അതിനുള്ളില് നൂലാണ്. അപ്പം സൂത്രേ മണിഗണ ഇവ. സൂത്രേ എന്ന് പറഞ്ഞാൽ നൂല്, മണിഗണ ഇവ മണിയുടെ കൂട്ടം എന്ന് വെച്ചാൽ ബീഡ്സിന്റെ കൂട്ടം. എങ്ങനെയാണോ ഒരു നൂലിൽ ഇരിക്കുന്നത്, അതുപോലെയാണ് ഞാനും എല്ലാം കോർത്തിരിക്കുന്നത്. ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. എന്ന് വെച്ചാല് നമ്മളിപ്പോ വിചാരിക്കും നമ്മുടെ ഭൂമി ഗ്രാവിറ്റി ഒക്കെ നമ്മൾ പറയും, ഭൂമി ഒന്ന് നമ്മൾ ഇങ്ങനെ നിൽക്കുന്നു, താഴേക്ക് വീഴുന്നില്ല എന്നൊക്കെ പറയും. അതൊക്കെ എങ്ങനെയാണ് ഇരിക്കുന്നത്? ഭഗവാൻ അതിനെ ഒരുപോലെ ഒരു നൂലിൽ കോർത്തിരിക്കുന്നത് പോലെ ഭഗവാൻ അതിനെ സൂക്ഷിച്ച് കോർത്തിരിക്കുന്നു. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഇതാണ്. നമ്മൾ മുമ്പിൽ പഠിക്കുമ്പോഴേക്കും ആ ശ്ലോകം ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് വരും. സൂത്രേ മണിഗണ ഇവ. എങ്ങനെയാണ് നമ്മളുടെ ബ്രഹ്മാണ്ടം സ്ഥിതി ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് പറയേണ്ടത്. എന്തൊക്കെയാണ് പ്രകൃതി രാഷ്ട്രത നമ്മളുടെ എന്ന് പറഞ്ഞാൽ ഈ വക കാര്യങ്ങളൊക്കെ പറയണം. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഉടനെ ചോദിച്ചോളൂ. ക്ലാസ് കഴിയാനിരിക്കണം എന്നില്ല. അത് മനസ്സിലാക്കി പോകുമ്പോഴാണ് നമുക്ക് അതിലൊരു ടേസ്റ്റ് വരിക. രുചിയാണ് നമുക്ക് എപ്പോഴും വേണ്ടത്. ഏഴാമത്തെ ശ്ലോകം ഒന്നുകൂടി പറയണം മാഡം. ഓക്കെ, ഷുവർ മാതാജി. പറയാം. മത്തപരതരം നാണ്യത്. ഈ എല്ലാ സൃഷ്ടിയും കിഞ്ചിതസ്തി ധനഞ്ജയ മയി സർവം ഇതം പ്രോതം. ഞാൻ, മയി എന്ന് വെച്ചാൽ ഞാൻ, സർവം ഇതം പ്രോതം. പ്രോതം എന്ന് പറഞ്ഞാൽ കോർത്തിരിക്കുന്നു. സൂത്രേ മണിഗണ ഇവ. ഒരു മാല പോലെ, ഒരു നൂലിൽ മാല കോർത്തിരിക്കുന്നത് പോലെയാണ് ഈ സകല ജീവജാലങ്ങളും സകല ബ്രഹ്മാണ്ടങ്ങളും ഞാൻ കോർത്തു വെച്ചിരിക്കുന്നത്. അതിനുള്ളിലുള്ള കോർത്തു വെച്ചിരിക്കുന്ന ആ നൂലാണ് ഞാൻ എന്ന് വെച്ചാൽ ഭഗവാൻ. അപ്പൊ നമുക്ക് എന്താ, നമ്മൾ ഭഗവാനെ കാണുന്നില്ലല്ലോ. കണ്ണുകൊണ്ട് നമ്മൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? നമുക്ക് വായു പോലെ അല്ലെങ്കിൽ അഗ്നി പോലെ നമുക്ക് ഫീൽ ആണ് ചെയ്യുന്നത് ഭഗവാൻ എന്ന് പറയുന്നത്. നമുക്ക് എങ്ങനെയാണ് ഫീല് വരുന്നത്? ഭഗവാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ള ഫീൽ എങ്ങനെയാ വരുന്നത്? ആ ഫീല് വരുന്നത് നമുക്ക് മനസ്സിലൊരു സന്തോഷം, സംതൃപ്തി, പിന്നെ നമ്മളുടെ ഒരു വല്ലാത്തൊരു ബ്ലിസ് ഫീലിംഗ്, നമുക്ക് എന്ത് ചെയ്യുമ്പോഴും ഉള്ള ഒരു മനസ്സിലുള്ള സംതൃപ്തി ഫീലിംഗ് ആണ് ഭഗവാൻ എന്ന് പറയുന്നത് നമ്മളുടെ ദൃഷ്ടി കൊണ്ട്. പക്ഷെ നമ്മളിപ്പോ പറയും പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ പോയാല് അവിടെ ആൾക്കാർ ഇങ്ങനെ കാണും എന്ന് പറയും. പിന്നെ കുറെ ഇങ്ങനെ ഗുരുവായൂരപ്പനെ നമ്മൾ കാണാറുണ്ട്. ആരെങ്കിലും ഒക്കെ എന്തെങ്കിലും ഫീൽ ചെയ്യാറുണ്ട്. നമുക്ക് ആരുടെയെങ്കിലും രൂപത്തിൽ ഭഗവാൻ വരാറുണ്ട്. പക്ഷേ ഭഗവാൻ എല്ലാത്തിന്റെയും ഉള്ളില് നൂലെന്ന പോലെ നമുക്ക് അദൃശ്യനായിട്ട് ഇരിക്കുന്നു. ഇനി നെക്സ്റ്റ് ഇത് എന്താന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ ശ്ലോകം പറഞ്ഞിരിക്കുന്നത്. 7.8 രസോഹം അപ്സു കൗന്തേയ എന്ന് വെച്ചാല് അപ്സു എന്ന് വെച്ചാല് വെള്ളം, വെള്ളത്തിന്റെ രസം ഞാനാണ് കൗന്തേയ. പ്രഭാസ്മി ശശി സൂര്യയോ. ശശി എന്ന് വെച്ചാല് ചന്ദ്രന്റെയും സൂര്യന്റെയും പ്രകാശം ഞാനാണ്. അസ്മി ഞാനാണ്. പ്രണവ സർവവേദേഷു എല്ലാ വേദങ്ങളിലും എല്ലാ മന്ത്രങ്ങളിലുമുള്ള പ്രണവം ഞാനാണ്. ശബ്ദകേ പൗരുഷം നൃഷു പുരുഷനിലുള്ള പൗരുഷം ഞാനാണ് എന്ന് പറയുന്നു. മാൻ പവർ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ആ മാൻ പവർ തന്നിരിക്കുന്നത്? നമ്മളിപ്പോ പറയും റേഷ്യൽ ഡിസ്ക്രിമിനേഷൻ അല്ലെങ്കിൽ ജെൻഡർ ഡിസ്ക്രിമിനേഷൻ എന്നൊക്കെ പറയും. പക്ഷേ ഭഗവാൻ ഇവിടെ പറയുന്നു പൗരുഷം എന്ന ഫീലിംഗ്. എന്തുകൊണ്ടാണ്? പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കുടുംബത്തെ എല്ലാവരും, അച്ഛൻ, അമ്മ, വൈഫ്, കുട്ടികള് അല്ലെങ്കിൽ അങ്ങനെ വരുന്ന ഒരു ബ്രദേഴ്സ്, സിസ്റ്റേഴ്സ്, സിബ്ലിങ്സ് എല്ലാവരെയും പ്രൊട്ടക്ട് ചെയ്യാനുള്ള ആ ശക്തി എന്ന് പറയുന്നത് ഒരു മനുഷ്യനിലുണ്ടെങ്കിൽ അത് ഞാനാണ് എന്ന് പറയുന്നു. രസോഹം അപ്സു കൗന്തേയ. അപ്പൊ നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ നമ്മൾ നോർമലായിട്ട് നമ്മളിപ്പോ വെള്ളം ഒന്നും വേണ്ടെങ്കിൽ കൂടി നമ്മൾ ജസ്റ്റ് ഒന്ന് കുടിക്കുമ്പോഴേക്കും നമുക്ക് അതിന്റെ ടേസ്റ്റ് മനസ്സിലാവില്ല. അതേസമയം പുറത്ത് പോയി കളിച്ചു വന്നിട്ട്, വെയിലത്ത് പോയി വന്നിട്ട് നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ എങ്ങനെയിരിക്കും? ഹോ, എന്തൊരു ആശ്വാസം എന്ന് നമുക്ക് ആ ഫീല് തോന്നില്ലേ? അതാണ് ഞാൻ. ആ ടേസ്റ്റ്
ദാഹിക്കുമ്പോഴുള്ള ആ ടേസ്റ്റ് ആണ് രസോഹം അപ്സു കൗന്ദേയ പ്രഭാസ്മി. സൂര്യനെ കണ്ടാൽ നമുക്കറിയാം ഭഗവാനെ സൂര്യനാരായണ നമ്മൾ തൊഴുക. ചന്ദ്രനെ കണ്ടു കഴിഞ്ഞാലും പ്രതിശങ്ക തുഷാരാപം ശിരോധാരണവ സംഭവം നമാമി ശശിനം സോമം ശംഭോർമകടഭൂഷണം നമ്മൾ തൊഴും. പിന്നെ ആരാണ്? പ്രണവം, ഓം എന്ന മന്ത്രവും ഞാനാണ്. സർവ്വവേദങ്ങളിലുമുള്ള ഓം ഞാനാണ്. പൗരുഷം ഞാനാണ്. ശബ്ദഖേ പൗരുഷം ഋഷു. ഋഷു എന്ന് പറഞ്ഞാൽ നരൻ, നരനിലുള്ള പൗരുഷം ഞാനാണ്. 4 കാര്യങ്ങൾ നമ്മളിപ്പോ പറഞ്ഞു. എന്തൊക്കെയാണ്? ജലത്തിലെ രസം, സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം, വേദമന്ത്രങ്ങളിലെ പ്രണവം, ആകാശത്തിലെ ശബ്ദം. അതാണ് ഞാൻ നേരത്തെ പറയാൻ മിസ് ചെയ്തത്. ശബ്ദഖേ ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. ഈ എല്ലാ കാര്യങ്ങളും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്ത് മനസ്സിലാവും? ഭഗവാനാണ് എന്ന് മനസ്സിലാവും. 7:10 പറയുന്നു, ബീജം മാം സർവഭൂതാനാം. ഞാനാണ് ബീജം എന്ന് വെച്ചാല് സീഡ്. വിദ്ധി പാർത്ഥ സനാതനം, വിദ്ധി പാർത്ഥ സനാതനം, ബുദ്ധിർ ബുദ്ധിമതാം അസ്മി, തേജസ് തേജസ് വിനാമഹം. ഹേ കുന്തി പുത്ര, സകല ജീവജാലങ്ങളുടെയും ആദി ബീജം ഞാനാണ്. ഞാനാണ് സീഡ് ഗിവിംഗ് ഫാദർ. എന്തിലാണ് അത് പറയുന്നത്? ഭഗവത്ഗീതയിൽ തന്നെ ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്, സർവയോനിഷു കൗന്ദേയ മൂർത്തയ സംഭവന്തിയ അഹം എന്താണ് താസാം ബ്രഹ്മ മഹദ്യോനിർ അഹം ബീജ പ്രദ പിത. ഞാനാണ് സീഡ് ഗിവിംഗ് ഫാദർ എന്ന് പറയുന്നു. ഭഗവാൻ തന്നെയാണ് പറയുന്നത്, നമ്മളുടെ പിതാവാണ്. നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് അച്ഛനോട് ചോദിക്കാം. സ്നേഹമുള്ള അച്ഛന്മാരാണെങ്കിലും നമുക്ക് പേടി തോന്നില്ല. എങ്കിലും നമുക്ക് കുറച്ചൊരു ദേഷ്യക്കാരാണെങ്കിൽ പോലും നമ്മൾക്ക് ആ ഒരു ബഹുമാനം, ഭയം, ബഹുമാനം ഒക്കെ നമുക്ക് തോന്നിയിട്ട് നമ്മൾ ചോദിക്കില്ല. അതുപോലെ ബുദ്ധിർ ബുദ്ധി മതാമസ്മി, ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും തേജസ്വികളുടെ തേജസ്സും ഞാൻ തന്നെ എന്ന് ഭഗവാൻ പറയുന്നു. നമ്മൾ എത്ര കാര്യങ്ങൾ പഠിച്ചു? വെള്ളത്തിന്റെ രസം, പിന്നെ എന്താ? ആകാശത്തിലെ ശബ്ദം, പിന്നെ സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം, വേദമന്ത്രങ്ങളിലെ ഓം, പിന്നെ നമ്മള് പുരുഷന്റെ പൗരുഷം. ഇപ്പൊ നമ്മൾ പറയുന്നു ഞാനാണ് സീഡ് ഗിവിംഗ് ഫാദർ എന്ന് പറയുന്നു. ആദി ബീജം, സീഡ്. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്വികളുടെ തേജസ്സും ഞാൻ തന്നെ. അപ്പൊ എന്താ ചെയ്യേണ്ടത്? അഹങ്കാരം പാടില്ല. അതാണ് അതിന്റെ മീനിങ്. നമ്മൾക്ക് തേജസ് ഉണ്ടെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിലും അതെല്ലാം ഭഗവാനാണ്. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യാ? നമ്മളെ സംതൃപ്തിയും സന്തോഷവുമാണ് നമ്മൾ ചെയ്യേണ്ടത്, ഫീൽ ചെയ്യേണ്ടത്. 7:12 പറയുന്നു, യേ ചൈവ സാത്വിക ഭാവ രാജസ തമസശ്ചയേ മത്ത ഏവേതി താൻ വിദ്ധി നത്വഹം തേഷു തേ മയി. സാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായ എല്ലാ അവസ്ഥകളിലും എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ, എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല. എന്ന് വെച്ചാൽ ഒരു പ്രിൻസിപ്പാൾ എന്തെങ്കിലും റൂൾസ് ഉണ്ടാക്കി, സ്കൂളിലെ പ്രിൻസിപ്പാൾ അല്ലെങ്കിൽ ആരെങ്കിലും റൂൾസ് ഉണ്ടാക്കിയാൽ അത് അയാളെ ബാധിക്കാത്തതുപോലെ തന്നെ ഭഗവാനെ ഇതൊന്നും ബാധിക്കുന്നില്ല. ഞാനാണ് ഈ റൂൾസ് എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നിൽ നിന്നാണ് യോഗമായ പുറപ്പെട്ടിരിക്കുന്നത്. ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല. ഭൗതിക ഗുണങ്ങൾ എന്തൊക്കെയാണ്? സത്വ, രജസ്, തമസ്. മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. അതേസമയം നമ്മൾ ഇതിലെല്ലാം അധീനരാണ്. നമുക്ക് മായാദേവി എന്ന് പറയുന്നത് സത്വരജ തമസ്സുകള് നമ്മളെ ബാധിക്കും. അതുകൊണ്ടാണ് ശുദ്ധ സത്വഗുണത്തിൽ നമ്മളെപ്പോഴും നിൽക്കാൻ ശ്രമിക്കുക. ജപം പോലെയുള്ള കാര്യങ്ങള്, പ്യൂരിഫിക്കേഷൻ, നമ്മളുടെ അച്ഛനമ്മമാര് പറഞ്ഞു തന്നിട്ടുള്ള അമ്പലങ്ങളിൽ പോവുക, അതുപോലെയുള്ള കാര്യങ്ങള്, വീട്ടിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. അതിൽ തന്നെ നമ്മൾ ആ ഭക്തിയിൽ നമ്മൾ ഫോക്കസ് ചെയ്യുക. നമ്മള് ജപം പോലെയുള്ള കാര്യങ്ങളിൽ വളരെയധികം മുറുക്കി പിടിക്കുക. അപ്പൊ നമ്മൾക്ക് എന്താ സംഭവിക്കുക? നമ്മൾ കംപ്ലൈന്റ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ടാണ്? ഹിരണ്യകശിപുവിനെ പോലെ ഒരു അച്ഛൻ ഉണ്ടെങ്കിൽ, പ്രഹ്ലാദനെ പോലെയുള്ള ഒരു മകൻ ഉണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു നമ്മളുടെ സർക്കംസ്റ്റൻസസ് എല്ലാം നമ്മൾക്ക് എഗെയിൻസ്റ്റ് ആണെങ്കിൽ പോലും നമ്മൾക്ക് നമ്മളുടെ ഈ നിഷ്ഠ എന്ന് പറയുന്നത് ചെയ്യുന്നതോടുകൂടി നമ്മൾ സേഫ് ആണ്. ഭഗവാൻ എപ്പോഴും നമുക്ക് കൂടെ ഉണ്ടാവും, പ്രഹ്ലാദനെ പോലെ. പിന്നെ ആരാണ്? ബലിയുടെ ഇതില്ലേ, അതുപോലെ പിന്നെ ആരാണ്? വിഭീഷണൻ, ശ്രീരാമചന്ദ്രന്റെ ബ്രദർ ആയിട്ടുള്ള വിഭീഷണൻ. രാവണനാണ് ബ്രദർ. എന്നിട്ട് കൂടി എന്തായിരുന്നു? ശ്രീരാമചന്ദ്രന്റെ ശരണം കിട്ടിയില്ലേ? അതുപോലെ എത്ര ഓപ്പോസിറ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ആണെങ്കിലും നമുക്ക് നമ്മുടെ നിഷ്ഠ കൊണ്ട് ഭഗവാൻ നമുക്ക് എപ്പോഴും അധീനനായിരിക്കും. അംബരീഷ മഹാരാജാവിന്റെ സ്റ്റോറിയില് ഭഗവാൻ ദുർവാസാവ് വിഷ്ണു ലോകത്തിൽ പോയപ്പോഴേക്കും രക്ഷിക്കൂ എന്ന് പറഞ്ഞ് നിലവിളിച്ചപ്പോഴും ഭഗവാൻ എന്താ പറഞ്ഞത്? അഹം ഭക്ത പരാധീന, ഞാൻ അംബരീഷന് അധീനനാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ പറയണത് എന്തും ഭഗവാൻ കേൾക്കും എന്ന അവസ്ഥയാണെങ്കിലോ അതെങ്ങനെ വരുത്തണം? നമ്മൾക്ക് നമ്മളിങ്ങനെ നിഷ്ഠയിലൂടെ ചെയ്യുക.
ചെയ്യുക. അപ്പോ ഈ മായ എന്ന് പറയുന്നത് ഭഗവാൻ അധീനയാണ്. അതേസമയം നമ്മൾ ബന്ധിക്കപ്പെട്ടാണ് ഇരിക്കുന്നത്. അതിൽ നിന്ന് മോചനമാണ് നമ്മൾ ഈ ചെയ്തു വരേണ്ട പ്യൂരിഫിക്കേഷൻ പ്രോസസ് എന്ന് പറയുന്നത്. ഇനി പറയാൻ 2 തരം മായയുണ്ട് ഭഗവാന്, യോഗമായ, മഹാമായ. യോഗമായ എന്ന് പറയുന്നത് ഭഗവാന്റെ കാര്യങ്ങളൊക്കെ വളരെയധികം നമ്മൾക്ക് വേണ്ടിയിട്ടുള്ള നല്ല കാര്യങ്ങൾ ചെയ്തു വരാൻ. മഹാമായയും നല്ലത് തന്നെ, നമ്മളെയും നന്മയിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ നമ്മളതെല്ലാം വളരെ മോശം തമോ ഗുണത്തിലേക്ക് കൂടുതൽ കലിയുഗത്തിലെ ആളുകൾ പോകുന്നു. അത്രേ ഉള്ളൂ. 2 മായയും സെയിം ആണ്. ഒന്ന് നല്ലതിന് വേണ്ടിയിട്ടുള്ളത്, ഒന്ന് മനുഷ്യരെ ഇത് ചെയ്യാൻ നിയന്ത്രണത്തിലാക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇതൊരു ഇമ്പോർട്ടൻറ്റ് ശ്ലോകമാണ്. ദൈവീഹേഷ ഗുണമയി, ഞാനുണ്ടാക്കിയതാണ് ഗുണമയി ആയിട്ടുള്ള മായ. മമ മായ ദുരത്യയ. അത് വളരെ ടഫാണ്, അതിനെ അതിജീവിക്കാൻ വളരെ ടഫാണ്. പക്ഷേ ആർക്കാണ് അത് ഏറ്റവും ഈസി ആയിട്ടുള്ളത്? മാമേവയെ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. ഇനി അതിൽ കൂടുതൽ ഭഗവാൻ നമുക്ക് എന്ത് പ്രോമിസ് തരണം? മാമേവയെ പ്രപദ്യന്തേ, ആരാണോ എന്നെ സ്വയം സമർപ്പിക്കുന്നത് അതിന് നിഷ്പ്രയാസം സാധിക്കും അതിജീവിക്കുക എന്നുള്ളത്. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തി പറഞ്ഞു, സത്വ, രജസ്, തമസ്, അതിനെ അതിജീവിക്കുക. പക്ഷെ ഭഗവാൻ പറയുന്നു അത് ദിവ്യശക്തി എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ദൈവീഹേഷ ഗുണമയി മമമായ ദുരത്യയ മാമേവയെ, മാം ഏവ, എന്നെ മാത്രം ശരണം പ്രാപിക്കൂ, മായാമേതാം തരന്തിതേ. ഇതൊന്നും ഒരു ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു സംഭവമേ അല്ല എന്ന് ഭഗവാൻ പറയുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദ തരിഷ്യതി, എന്റെ പ്രസാദം കൊണ്ട് മാത്രം നിനക്ക് ഇതിനെ അതിജീവിക്കാൻ കഴിയും. ഇനി പറയുന്നത് 7.15 നമ്മൾ പറയുന്നത് 4 പേരാണ് എന്നെ ശരണം പ്രാപിച്ചാലും എന്നെ കിട്ടാതെ പോകുന്നത്. ആർക്കാണ് ഞാൻ ആക്സസിബിൾ അല്ലാത്തത്? 4 കാര്യങ്ങളാണ് ഭഗവാൻ പറയുന്നത്. നമാം ദുഷ്കൃതിനോ മൂഢ പ്രപദ്യന്തേ നരാധമ മായയാപഹൃത ജ്ഞാന ആസുരം ഭാവമാശ്രിത. 4 പേർക്ക് ഞാൻ ആക്സസിബിൾ അല്ല. ആരൊക്കെയാണ്? നമാം ദുഷ്കൃതിനോ മൂഢ, ഞാൻ എല്ലാവർക്ക്. ദുഷ്കൃതിനോ മൂഢ, മൂഢന്മാരായ ദുഷ്കൃതികൾ, എന്ത് ദുഷ്പ്രവർത്തി ചെയ്താലും ഞാൻ അവർക്ക് കൂട്ടില്ല. പ്രപദ്യന്തേ നരാധമ, നരാധമൻ എന്ന് പറയുന്നത് നരന്മാരിൽ ഏറ്റവും അധമ പ്രവൃത്തി ചെയ്യുന്നത്. അതില് ഞാനിപ്പോ ഇത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല, എന്തായാലും ആർക്കാലും മനസ്സിലാവും നരാധമന്മാരാരെയാണെന്ന്. മായയാപഹൃത ജ്ഞാന, മായ കൊണ്ട് ജ്ഞാനം നശിച്ചിട്ടുള്ളവരും. പിന്നെ ആരാണ്? ആസുരം, ആസുരി സ്വഭാവത്തോടു കൂടിയ നിരീശ്വരന്മാരാണ് ആസുരൻ നമ്മൾ ഈ കലിയുഗത്തിൽ പറയുക. ഇത്രയും 4 പേർക്ക് ഞാൻ ഇല്ല. അപ്പൊ ഇത് ക്വിസിലൊക്കെ ചിലപ്പോൾ ചോദിക്കുമായിരിക്കും. മാത്രമല്ല നമുക്ക് എപ്പോഴും ആവശ്യമുള്ള ശ്ലോകമാണത്. 4 പേർക്ക് ഞാൻ ആക്സസിബിൾ അല്ല. ആരൊക്കെയാണെന്ന് മനസ്സിലായില്ലേ? ഇനി പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോ? ദുഷ്കൃതിനോ മൂഢ, നമാം ദുഷ്കൃതിനോ മൂഢ പ്രപദ്യന്തേ നരാധമ മായയാപഹൃത ജ്ഞാന ആസുരം ഭാവമാശ്രിത. ആസുരി ഭാവമുള്ളവർക്കും മൂഢന്മാർ, ദുഷ്കൃതിയായിട്ടുള്ള മൂഢന്മാർക്കും നരാധമന്മാർക്കും മായ കൊണ്ട് ജ്ഞാനം നഷ്ടപ്പെട്ടിട്ടുള്ളവർക്കും ഞാൻ എന്നെ ശരണം പ്രാപിക്കില്ല, ഞാൻ അവർക്ക് ആക്സസിബിൾ അല്ല. ഇനി പറയുന്ന 4 പേര് ആരൊക്കെയാണെന്ന് വെച്ചാൽ നെക്സ്റ്റ് വരുന്ന ശ്ലോകത്തില്, ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെയാണ് മൂഢന്മാർ, പ്രയത്നത്തിന്റെ ഫലം സ്വയം അനുഭവിക്കണം അവർക്ക്, ഭഗവാന് വേണ്ടി ഇത് സമർപ്പിക്കാൻ അവർ തയ്യാറല്ല. ഇതിനുള്ള മികച്ച ഉദാഹരണം കഴുതയാണ്. കഴുത എപ്പോഴും നെയ്ക്കഡ് ആയിട്ട് ഫുൾ ഡേ നെയ്ക്കഡ് ആണ്. പക്ഷെ അതിന്റെ മുകളിലാണെങ്കിലോ എത്രയോ ലോഡായിരിക്കും വസ്ത്രം വെച്ച് കെട്ടുന്നത്. എന്തുകൊണ്ടാണ്? രാത്രിയാവുമ്പോഴും ആ വസ്ത്രത്തിന്റെ ലോഡ് ആ സമയത്തായിരിക്കും ചിലപ്പോ മാറ്റുന്നത്. എന്തിനു വേണ്ടിയിട്ടാ? കുറച്ച് പുല്ലിന് വേണ്ടിയിട്ട്. ഈ ഭൂമിയിലാണെങ്കിലോ നിറയെ പുല്ലാണ്, അതിന് ആ ആള് കൊടുത്തിട്ട് വേണോ, അതിന്റെ ഉടമസ്ഥൻ കൊടുത്തിട്ട് വേണോ? പക്ഷെ അതിനത് അറിയില്ല. അതാണ് അതിന്റെ നരൻ എന്നാൽ മനുഷ്യൻ, അധമൻ ഏറെ താഴ്ന്നവർ. ഭഗവത്ഗീത ശ്രവണം കൊണ്ട് നരാധമന്മാർക്ക് പോലും മുക്തി നേടാം. പക്ഷേ നിർഭാഗ്യവശാൽ ഇത് കേൾക്കണം എന്ന് പോലും അവർക്ക് തോന്നില്ല. പിന്നെ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരാണ്. മായികമായ ഭൗതിക ശക്തിയാൽ അവരുടെ ആർജിത ജ്ഞാനമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. അയാൾക്ക് അവരെ മായാശക്തി അവരെ വഴിതെറ്റിക്കുകയാൽ അവർ ഭഗവാനെ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നു. ആസുര സ്വഭാവികൾ നമുക്കറിയാം, നാസ്തികർ എന്ന് വെച്ചാൽ നിരീശ്വരവാദികൾ. ഇനി വരുന്നത് 4 പേര് എന്നെ കിട്ടുക ആർക്കാണ് എന്ന് ഭഗവാൻ പറയുന്നു. ആരാണ്? ചതുർവിധ ഭജന്തേ മാം.
ആരാണ് 4 തരത്തിലുള്ളവര്? ജന, സുകൃതിനോർജുന. അവരെ സുകൃതി എന്നാണ് ഭഗവാൻ പറയുന്നത്. ആരാണ് 4 ആൾക്കാര്? ആർത്തോ, ജിജ്ഞാസുരർത്ഥാർത്ഥി, ജ്ഞാനീച ഭരതർഷഭ്. ആരൊക്കെയാണ്? ആർത്തൻ എന്ന് വെച്ചാല് വിഷമിക്കുന്ന ആള്. ഇപ്പൊ എനിക്ക് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടെങ്കിൽ ഞാൻ ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ വരും. ആരാണ് അതിന് ഉദാഹരണം? ഗജേന്ദ്രൻ മോക്ഷം. പിന്നെ ധ്രുവൻ അർത്ഥാർത്ഥിയിൽ പെടും. പൈസ വേണം എന്നുള്ളവർ, ധനകാംക്ഷി. ഫസ്റ്റ് വൺ ആർത്തോ, ജിജ്ഞാസുരർത്ഥാർത്ഥി, ജിജ്ഞാസു. പിന്നെ ജ്ഞാനിയായിട്ടുള്ള ആള്. പിന്നെ അർത്ഥാർത്ഥി, എനിക്ക് പൈസ വേണം അല്ലെങ്കിൽ ഒരു ആർത്ഥികമായിട്ടുള്ള ആഗ്രഹങ്ങളുള്ള ആളുകളാണ്. അപ്പൊ അങ്ങനെ 4 പേർക്ക് ഞാൻ അവൈലബിൾ ആണ്. പക്ഷെ അവരെന്ത് ചെയ്യണം? ചതുർവിധ ഭജന്തേ മാം, എന്നെ ഭജിക്കുക ചെയ്യുമ്പോഴാണ് ഞാൻ അവർക്ക്. ജന, സുകൃതിനോർജുന. അപ്പം 4 പേര് നമ്മള് ഭഗവാൻ കിട്ടാത്തവരെ പറ്റി പറഞ്ഞു. ഇപ്പൊ നമ്മള് കിട്ടുന്നവരെ പറ്റി പറഞ്ഞു. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഇതില് ഫസ്റ്റ് വരുന്നത് ഗജേന്ദ്ര മോക്ഷമാണ്. അതില് വരുന്നത് ആരാണ്? ആർത്തോ എന്ന ഇതിൽ പെടുന്നതാണ്. കഷ്ടപ്പെടുന്ന ഒരാളാണ് ഗജേന്ദ്രൻ. നമുക്കറിയാം സ്റ്റോറി, ഞാനിപ്പോ പറയുന്നില്ല, ഇത്ര ടൈമായി. പിന്നെ നമുക്കറിയാം ദ്രൗപദിയുടെ സ്റ്റോറി. ഭഗവാനെ ഗോവിന്ദ എന്ന് വിളിച്ചപ്പോഴേക്കും ധാരാളം സാരി ഇങ്ങനെ വന്നു. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. നെക്സ്റ്റ് വരുന്നത് വ്യാസ ഭഗവാന്റെ മകനായിട്ടുള്ള ശുഖമഹർഷിയുടെ ജന്മമാണ് ഈ കാണിക്കുന്നത്. അത് ജ്ഞാനി എന്ന് പറയുന്ന അവസ്ഥയിലുള്ളതാണ്. പിന്നെ ധ്രുവനാണ് നെക്സ്റ്റ് പിക്ചറിൽ കാണുന്നത്. ധ്രുവൻ അർത്ഥാർത്ഥിയാണ്. പൈസ വേണം എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഒരു സ്ഥാനം വേണം എന്ന് പറഞ്ഞ് ഭജിച്ച ആളാണ് അർത്ഥാർത്ഥി. നെക്സ്റ്റ് വരുന്നത് സുഗ്രീവ സഖ്യമാണ്. അതും നമുക്കറിയാം അർത്ഥാർത്ഥി. പിന്നെ മോളില് വരുന്നതും താഴെ ലാസ്റ്റ് 2 പിക്ചേഴ്സും ജ്ഞാനി അല്ലെങ്കിൽ ജിജ്ഞാസു എന്ന് വെച്ചാല് ജ്ഞാനം അന്വേഷിക്കുന്ന പരീക്ഷിത മഹാരാജാവ് ശുക മഹർഷിയും താഴെ നൈമിഷാരണ്യത്തിലെ സൂത മഹർഷിയോട് ചോദിക്കുന്ന ബാക്കിയുള്ള ഇവരുമാണ്. നേരമുണ്ടെങ്കിൽ ഞാൻ സ്റ്റോറി പറയാം. പക്ഷെ ഇപ്പോ 7:56 ആയി ടൈം. നെക്സ്റ്റ് ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻവാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭ. വളരെ ദുർലഭമാണ്. അനേകം ജനന മരണങ്ങൾക്കു ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്. ഇങ്ങനെയുള്ളവരാണ് നമ്മളിപ്പോ പറയാ 5 വയസ്സിൽ പാട്ട് പാടുന്നു, ഡാൻസ് കളിക്കുന്നു, നന്നായിട്ട് ഭഗവത്ഗീത ചൊല്ലുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കഴിവ് കാണിക്കുന്നു എന്ന് പറയുന്നതാണ് ഇങ്ങനെയുള്ളത്. കാരണങ്ങൾക്കും സർവഭൂതനും സർവവ്യാപിയുമാണെന്ന് മനസ്സിലാക്കി എന്നെ ശരണം പ്രാപിക്കുന്നു. അങ്ങനെയുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. മഹാത്മാസു ദുർലഭ. ദുർലഭ എന്ന് പറഞ്ഞാൽ വളരെ ദുർലഭമാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഗോപികളാണ്. ഗോപികളുടെ നമുക്കറിയാം ഭഗവാനോടുള്ള ഇഷ്ടം എന്ന് പറയുന്നത്, അവർക്ക് വേറെ ഒന്നും വേണ്ട, ഭഗവാൻ മാത്രം മതി. ഭഗവാനെ അവര് ഭഗവാനായിട്ടല്ല കാണുന്നത്, അവർക്ക് വളരെ സ്നേഹമുള്ള ഒരു ആളായിട്ടാണ് അവര് കാണുന്നത്. പക്ഷെ അവർക്ക് സർവസ്വം ആണ് ഭഗവാൻ. ഇതിൽ നമ്മൾ പറയുന്നു ഡെമി ഗോഡ്സിനെ ആരൊക്കെയാണോ പ്രാർത്ഥിക്കുന്നത് അവർക്കൊക്കെ എന്താണ് എന്നുള്ളതാണ്. അതും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് 7.20 കാമേസ്തൈസ്തേ ഹൃതജ്ഞാന പ്രപദ്യന്തേന്യ ദേവത അന്യദേവത തം നിയമമാസ്തായ പ്രകൃത്യാ നിയത സ്വയ. ഭൗതിക അഭിലാഷങ്ങളാൽ നമ്മളൊക്കെ ശിവന്റെ അടുത്ത് പോയി പറയും നമുക്ക് വേഗം കല്യാണം കഴിയണം എന്ന് പറയും, പാർവതിയോട് പോയി പറയും നല്ല ബ്യൂട്ടിയുള്ള വൈഫ് വേണം അല്ലെങ്കിൽ ഹസ്ബൻഡ് വേണം എന്ന് പറയും, അല്ലെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമി ആണെങ്കിൽ സൂര്യദേവനെ നമ്മൾ തൊഴുന്നത് എന്തുകൊണ്ട്? ആരോഗ്യം വേണം എന്ന് ചോദിച്ചിട്ട്. ഇതെല്ലാം ഡെമി ഗോഡ്സ് ആണ്, ഭഗവാന്റെ റെപ്രസെന്റേറ്റീവ്സ് ആണ്. നമ്മള് ഭഗവാന്റെ റെപ്രസെന്റേറ്റീവ്സിന്റെ അടുത്ത് എന്തുകൊണ്ടാ പോകേണ്ടത്? നമ്മൾ എന്തിനാ? നമ്മൾക്ക് നേരെ ഭഗവാൻ തന്നെ ഉണ്ട്. ഭഗവാനോട് എന്ത് ചോദിച്ചാലും കിട്ടും. ഭഗവാന്റെ റെപ്രസെന്റേറ്റീവ്സ് വേഗം തൃപ്തരാവും നമ്മളുടെ അടുത്ത്. എന്നിട്ട് അവര് വേഗം നമുക്ക് എന്താ വേണ്ടത് എന്ന് തരും. പക്ഷേ അതിനെല്ലാം ഒരു ടെമ്പററി എഫക്റ്റ് ആണ്. ഭൗതികാഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് നമ്മളെ പോലെയുള്ള സാധാരണ ആൾക്കാരെയാണ് ഇത് പറയുന്നത്. ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു, എല്ലാ അമ്പലങ്ങളിലും നമ്മൾ പോകും. പക്ഷെ എല്ലാ അമ്പലങ്ങളിലും നമ്മൾ പോകുന്നതൊക്കെ ചെയ്യുക. പക്ഷെ നമ്മൾ ശരണം പ്രാപിക്കേണ്ടത് ഭഗവാനെ മാത്രം. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ നമുക്കും അറിയാം ആരാധിക്കുന്നു. തെയ്യം പോലെയുള്ള കാര്യങ്ങൾ രാവിലെ ബ്രഹ്മാവിനെ തൊഴുന്നവരുണ്ട്, ശിവനെ തൊഴുന്നവരുണ്ട്, ബാക്കിയല്ല ദുർഗാദേവി, മഹാലക്ഷ്മി എല്ലാം നമ്മൾ പറയും. പക്ഷെ എല്ലാം ഭഗവാൻ അധീനരാണ്. അഹം ആദിർഹി ദേവാനാം ഭഗവാൻ പറയുന്നു. നമുക്ക് ഭഗവാനെ തന്നെ ശരണം പ്രാപിക്കുന്നത് കൊണ്ട് ഇതെല്ലാം നമുക്ക് ഈസി ആയിട്ട് കിട്ടും. പക്ഷെ നമ്മൾ വേഗം കിട്ടണം എന്നുള്ളത് കൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള ഡെമിഗോഡ്സിനെയൊക്കെ പ്രാർത്ഥിക്കുന്നു. രാത്രി സമയങ്ങളിൽ ഭൂതപ്രേതാദികളെ ആരാധിക്കുന്നു. തെയ്യം
തെയ്യം പോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നു. അതെല്ലാം തമോ ഗുണത്തിൽപ്പെട്ട ആൾക്കാര് ചെയ്യുന്നതാണ്. അപ്പൊ നെക്സ്റ്റ് വരുന്നത് നമുക്കിത് ഭഗവാൻ പറയുന്നു, അന്ധവത്തു ഫലം തേഷാം തദ്ഭവത്യൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്ത യാന്തി മാമപി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്, അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവുമാണ്. എന്ന് വെച്ചാൽ ചീത്തയാണെന്നല്ല ഭഗവാൻ പറയുന്നത്, അത് ടെമ്പററി ആണെന്നാണ്. ദേവന്മാരെ പൂജിക്കുന്നവർ എവിടെ പോകുന്നു? നമ്മള് ആരെയാണോ പൂജിക്കുന്നത് നമ്മൾ അവിടെ എത്തുന്നു. ചന്ദ്രനെ പൂജിക്കുന്നവര് ചന്ദ്രന്റെ ലോകത്തെത്തുന്നു, സൂര്യനെ പൂജിക്കുന്നവര് സൂര്യന്റെ അടുത്തെത്തുന്നു. പക്ഷെ എന്താ സംഭവിക്കുക? അവിടെ ചെന്ന് കഴിഞ്ഞാൽ ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. പുണ്യം ക്ഷീണിച്ചു കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ പുണ്യം തീർന്നു കഴിഞ്ഞാൽ മർത്യലോകേ വിശന്തി, മർത്യലോകത്തിൽ വീഴുക എന്നാണ് പറയുന്നത്. അല്ലാതെ വന്ന് ജന്മം എടുക്കുക എന്നുള്ള നല്ല ഭാഷ കൂടിയല്ല അതിൽ പറഞ്ഞിരിക്കുന്നത്. ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി, മർത്യലോകത്തിൽ വന്ന് നമ്മള് വീഴുന്നു പിന്നെയും. പക്ഷെ എന്റെ ഭക്തനാവട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു. നമുക്കറിയാം, നദ്ഭാസയത്തെ സൂര്യോ ന ശശാങ്കോ ന പാവകഃ യദ്ഗത്വാ ന നിവർത്തന്തേ തദ്ധാമ പരമം മമ. എന്റെ ധാമം എങ്ങനെയുള്ളതാണ്? സൂര്യൻ വേണ്ട, ചന്ദ്രൻ വേണ്ട, അഗ്നി വേണ്ട, സ്വയമേ ജ്വലിക്കുന്നതാണ്. അവിടെ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരണ്ട. കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ശുദ്ധ ഭക്തൻ സച്ചിദാനന്ദ അവസ്ഥയിൽ ശാശ്വതമായി വാഴുമെന്നിരിക്കെ ഭക്തന് സിദ്ധിക്കുന്ന നേട്ടവും ഒരു സാധാരണ ദേവാരാധകന്റെ നേട്ടവും എത്ര വ്യത്യസ്തമാണ്. ഭഗവാന് പരിമിതിയില്ല, വരദാനങ്ങൾക്ക് എണ്ണമില്ല, കാരുണ്യം അതിരറ്റതാണ്. അതുകൊണ്ട് ശുദ്ധഭക്തനിൽ അദ്ദേഹത്തിനുള്ള കഴിവും അതിരറ്റതത്രേ. അപ്പൊ ഭഗവാൻ എത്ര ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നു. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃതഃ മൂഢോയം നാഭിജാനാതി ലോകോ മാമജം അവ്യയം. 7:25 ഭഗവാൻ പറയുന്നു, ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. ഒരിക്കലും അവർക്ക് അത് ഫീൽ ചെയ്യില്ല, ഭഗവാനെ തൊഴണം എന്ന് തോന്നില്ല. യോഗമായി എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. എന്റെ തന്നെ ശക്തിയാണ്, പക്ഷെ അവരത്ര ആയിട്ടില്ല എന്ന് എനിക്ക് അറിയാവുന്നത് കൊണ്ട് അവരെ ഞാൻ ദൂരെ മാറ്റി നിർത്തുന്നു. തന്മൂലം അജനും അവ്യയനുമാണ് ഞാനെന്ന് അവർ അറിയുന്നില്ല. ഭഗവാനെ പറ്റി അവർക്ക് അറിയുന്നില്ല. മൂഢന്മാരെ പറ്റിയാണ് ഭഗവാൻ പറയുന്നത്. 7.26 പറയുന്നു, എന്താണ്, വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്, പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. നമ്മളെ ഓരോരുത്തരെയും ഭഗവാൻ വളരെ നന്നായിട്ട് അറിയുന്നു. നമ്മളുടെ ഭഗവാൻ എല്ലാവരും ഹൃദയത്തിനുള്ളിൽ ഇരിക്കുന്നു. നമ്മൾ എന്താ സംസാരിക്കുന്നത്, നമ്മൾ എന്താ ചെയ്യുന്നത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഭഗവാൻ അറിയാം. നമ്മൾ എന്താണ് നമ്മളുടെ ലൈഫ്, ഇതുവരെ നമ്മൾ എന്തെല്ലാം ചെയ്തു, ഇനി മുമ്പോട്ട് നമ്മൾ എന്താ ചെയ്യാൻ പോവുക, എല്ലാം ഭഗവാൻ അറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ചെയ്യുന്ന ഓരോ കീർത്തനവും എല്ലാം ചെറുതുപോലും സ്വല്പം അപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹദോഭയ, ചെറുതാണെങ്കിൽ പോലും ഭഗവാൻ അതിന് വളരെയധികം വാല്യൂ കൊടുക്കണമെന്ന് ഞാനത് നേരത്തെ പറഞ്ഞത്, ചതുശ്ലോകി ഗീത പറഞ്ഞത്. ഇനി നമ്മള് യേശാം ത്വന്തഗതം പാപം ജനാനാം പുണ്യകർമ്മനാം തേ ദ്വന്ദ്വ മോഹനിർമുക്ത ഭജന്തേ മാം ദൃഢവ്രത. പൂർവജന്മങ്ങളിലും ഈ ജന്മങ്ങളിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങളെല്ലാം നിർമാർജനം ചെയ്ത് ദ്വന്ദ്വ വ്യാമോഹങ്ങളിൽ നിന്ന്, സുഖം ദുഃഖം തണുപ്പ് ചൂട് അതെല്ലാം അങ്ങനെയുള്ള ആവശ്യമില്ലാത്ത ഇതിൽ നിന്ന് മുക്തരാകുന്നു. അങ്ങനെ അവരെന്താ ചെയ്യുക? ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകും. സേവനം ചെയ്യുക, ഭക്തി ചെയ്യുക എന്ന് പറഞ്ഞാൽ സേവനം ചെയ്യുക. നമ്മള് അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ് മാത്രം പോരാ, നമ്മളുടെ സർവീസും കൂടി വേണം. നമ്മളുടെ സർവീസ്, ഡിവോഷണൽ സർവീസ് എന്ന് പറയുന്നത് ഭക്തിയുത സേവനം എന്ന് പറയുന്നു. ഇതിൽ കാണുന്നത് ഫോറിനേഴ്സ് ബുക്സ് ഒക്കെ കൊടുക്കുന്നതാണ്, ബുക്സ് ഡിസ്ട്രിബ്യൂഷൻ. ലാസ്റ്റ് ശ്ലോകമാണ്, സാധിഭൂതാദി ദൈവം മാം സാധിയജ്ഞം ചയേ വിദുഹു പ്രയാണകാലേ പിച്ചമാം തേ വിദുർ യുക്തചേതസഃ. ലാസ്റ്റ് ഭഗവാൻ പറയുന്നു, എന്നെ അറിയുകയും, ഈ ലെസണിൽ ലാസ്റ്റ് പറയുന്നു, എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ. ഭഗവാൻ എടുത്തെടുത്ത് പറയുന്നുണ്ട്, അത് എന്നെ കുറിച്ച് മാത്രം ചിന്തിക്കുക, എന്നിൽ തന്നെ മനസ്സുറപ്പിക്കുക. അങ്ങനെ ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങൾ, നമ്മുടെ ഈ മെറ്റീരിയൽ ബോണ്ടേജ്,
ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാൻ എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. നമ്മൾ എന്താ ചെയ്യുന്നത്? ട്രെയിനിങ് ആണ് നമ്മൾ ചെയ്യുന്നത്. ഭഗവത്ഗീത വായിക്കുക, ഭാഗവതം വായിക്കുക ഒക്കെ നമ്മൾ എന്തിനു വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് ആണ്? നെക്സ്റ്റ് ജന്മത്തിൽ നമ്മളുടെ സീറ്റ് ഉറപ്പിക്കുക എന്നുള്ളതാണ്. റിസർവ് ചെയ്യാണ് നമ്മൾ ചെയ്യുന്നത്. എവിടെ സീറ്റ് കിട്ടുക നമുക്കറിയില്ല. പക്ഷെ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഭഗവാൻ കാണുന്നുണ്ട്. അതിന് തക്കതായ എത്രയോ അധികം ഫലമാണ് ഭഗവാൻ നമുക്ക് തരാൻ പോകുന്നത്. അതെല്ലാം മനസ്സിലാക്കിയാൽ നമ്മൾ ലാസ്റ്റ് മൊമെന്റിലുള്ള നമ്മളുടെ ഭഗവാനും നമ്മളുടെ ആത്മാവുമായിട്ടുള്ള മീറ്റിംഗ് എന്ന് പറയുന്നത് നമുക്കൊരു മഹോത്സവമാക്കി എടുക്കാൻ പറ്റും. നമ്മൾ ഒരിക്കലും താഴേക്ക് പോവില്ല. നമ്മൾ എന്തായാലും ഉയർച്ചയിലേക്കാണ് പോവുക. ഭഗവൻ ഭക്തന്മാർക്ക് സാരൂപ്യം, സാമീപ്യം, അങ്ങനെയുള്ള സാർഷ്ടി അതുപോലെയുള്ള യാതൊന്നും ആവശ്യമില്ല. ഭഗവാന്റെ സർവീസ് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പൊ എന്താ പറയുക, നമ്മള് ഗോലോകത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് സർവീസ് ചെയ്യാനുള്ളതാണ് നമുക്ക് ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഭഗവാൻ അതിനുള്ള ചാൻസ് ഉണ്ടാക്കി തരുന്നു. നമ്മൾ ഗോലോകത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ മനുഷ്യ ശരീരവും നമ്മൾക്ക് ഇപ്പോഴുള്ള ബോഡി അതല്ല കിട്ടുക. ചിലപ്പോൾ നമ്മള് പൂവാകും, ചിലപ്പോൾ നമ്മള് തുളസിയാകും, ചിലപ്പോൾ നമ്മള് പശുവാകും. നമ്മൾ അങ്ങനെ സർവീസ് ആയിരിക്കും ഭഗവാന് ചെയ്യുക. അപ്പം ഇന്നത്തെ ഇത്രയായിരുന്നു ഇതിലുണ്ടായിരുന്നത്. നെക്സ്റ്റ് ഇത്ര ക്ലാസ് ഉണ്ട് ഇന്നത്തെ, ഇത്ര കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ ആർക്കെങ്കിലും? പോയോ എല്ലാവരും? ഹരേ കൃഷ്ണ മാതാജി. ഇല്ല ഡൗട്ട് ഒന്നുമില്ല. അതെന്താ? അല്ല, മനസ്സിലാക്കി കഴിഞ്ഞാൽ വീണ്ടും ചോദിക്കാലോ. ഇപ്പൊ മനസ്സിലായില്ല? മനസ്സിലായി. നീ അത് വായിച്ചു കഴിയല്ലോ. വീണ്ടും അധ്യായം വായിക്കുമ്പോൾ സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വേറെ ആർക്കെങ്കിലും? 19ാമത്തെ ശ്ലോകം ഒന്നുകൂടി പറയണം മാതാജി. 19. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭഃ. അനേക ജനന മരണങ്ങൾക്ക് ശേഷമാണ് നമ്മൾ എത്ര എണ്ണം എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. പക്ഷെ നമുക്കറിയാം 84 lakhs സ്പീഷീസ് ഉണ്ട്. നമ്മൾ പഠിച്ചു, ഫസ്റ്റ് ലെസൺസ് നമ്മൾ കേട്ടു. ഇതൊന്നും ഭഗവത്ഗീത എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ ഭഗവത്ഗീതയിൽ ഭഗവാൻ ഇങ്ങനെയുള്ള കണക്കുകളൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ബാക്കിയുള്ള റെഫറൻസസിൽ നിന്നാണ് നമ്മൾ ഈ കണക്കുകളൊക്കെ പറയുന്നത്. അപ്പൊ 84 lakh സ്പീഷീസിൽ അതിൽ എത്ര സ്പീഷീസിലൂടെ നമ്മൾ കടന്നു വന്നു നമുക്കറിയില്ല. പക്ഷെ നമുക്കറിയാം അനേകം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാൻ മാം പ്രപദ്യതേ, ആരാണോ ജ്ഞാനവാനായ വ്യക്തി അയാൾ എന്താ ചെയ്യുന്നത്? അയാള് കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയുമാണ് ഞാൻ എന്ന് മനസ്സിലാക്കി എന്നെ ശരണം പ്രാപിക്കുന്നു. വാസുദേവ സർവമിതി, എനിക്ക് സർവം വാസുദേവനാണ് എന്ന് പറഞ്ഞ് ശരണം പ്രാപിക്കുന്ന ജ്ഞാനവാനായ വ്യക്തി, എത്രയോ ജന്മങ്ങൾക്ക് ശേഷം വന്നിരിക്കുന്ന ആളാണ് അയാള്. അങ്ങനെയുള്ള ആളുകള് സ മഹാത്മാ സുദുർലഭ, അങ്ങനെയുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. നമ്മളൊക്കെ അതിൽ ഒന്നായി വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനത്രയും നമ്മളത് വാസുദേവ സർവമിതി എന്ന് നമ്മൾ ആ ഫീലിംഗിലേക്ക് നമ്മൾ വരണം. സർവം സമർപ്പണം എന്ന ഫീലിംഗിൽ വന്നു കഴിഞ്ഞാൽ നമ്മളും ആ ദുർലഭരായ മനുഷ്യരിൽ ഒരാളായി മാറും. നമ്മള് ടഫ് ഒന്നും അല്ല ഭക്തി കിട്ടുക എന്നുള്ളത്. ഈവൻ നമ്മളെ കേട്ടു, ഹണ്ടർ ആയിട്ടുള്ള ആരാണ് വാൽമീകി പോലും രാമായണം എഴുതി എത്രയോ മഹാത്മാവായിട്ട് നമ്മൾ ഇപ്പോഴും വായിക്കുന്നു. എത്രയോ ഈ ഒരു മാസം നമ്മള് രാമായണം അല്ലേ വായിക്കുന്നത്. അപ്പൊ നമുക്കറിയാം എത്രയോ ഇങ്ങനെ നമുക്ക് ആവാൻ നമുക്ക് യാതൊരു പ്രയാസവുമില്ല. ഓൺലി വേണ്ടത് ഭക്തിയാണ്. അത്രേ ഉള്ളൂ. മനസ്സിലായോ? മനസ്സിലായി മാതാജി. ഓക്കെ. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ വേറെ ആർക്കെങ്കിലും? ഓക്കെ, നമുക്കപ്പോ വൈൻഡ് അപ്പ് ചെയ്യാം.
ഡൗട്ട്സ് ഒന്നും ഇല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ പേഴ്സണൽ ആയിട്ട് വാട്സപ്പിലേക്ക് ഇട്ടാൽ മതി. ഞാൻ ആ ഗ്രൂപ്പിലില്ല, സ്റ്റുഡൻസ് ഗ്രൂപ്പിൽ ഞാനില്ല, ടീച്ചേഴ്സ് ഒന്നും സ്റ്റുഡൻസ് ഗ്രൂപ്പിൽ ഉണ്ടാവില്ല. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ദിവ്യ മാതാജിയോട് ചോദിക്കുക, ദിവ്യ മാതാജി എനിക്ക് സെൻഡ് ചെയ്തോളും. അപ്പൊ നമുക്ക് ഇന്ന് ഹരേ കൃഷ്ണ ചൊല്ലിയിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. കുറച്ച് ലേറ്റ് ആയി. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ കൃഷ്ണ. ദിവ്യ മാതാജി വൈൻഡപ്പ് ചെയ്യാം. ഹരേ കൃഷ്ണ മാതാജി. ശരി, ഓക്കെ end ചെയ്യാം. ഓക്കെ.